हरे कृष्णा प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण माताजी, हरे कृष्ण। और सेकंड माताजी। हाँ, हरे कृष्ण। हरे कृष्ण കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. അതും നമ്മുടെ മാതാജി നല്ലൊരു കീർത്തന ചൊല്ലിയത്. ആ കീർത്തനം ചൊല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ഭഗവാൻ വരുന്ന പോലെ നമുക്കൊരു ഫീൽ ചെയ്യും അല്ലെ? ശരിക്കും അതാണ് പറഞ്ഞത്. ശരിക്കും ആ ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ ശ്രവണത്തിന് അത്ര ഇമ്പോർട്ടൻസ് എന്ന് പറയാം. ശ്രവണത്തിൽ കൂടിയാണ് നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണത്. അപ്പൊ അതിലൊരു ആത്മീയ ആനന്ദം നമുക്ക് ലഭിക്കുന്ന അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഭക്തന് മാത്രമേ അങ്ങനത്തെ ഒരു കീർത്തനങ്ങൾ പാടാനുള്ള കഴിവുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ വേറെ സാധാരണ രീതി പറയുന്നതാണ്. അപ്പൊ അത് ആരും സീരിയസ് ആയിട്ട് എടുക്കേണ്ടതല്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ കീർത്തനങ്ങൾ പാടുമ്പോൾ, അതായത് നമ്മൾ നാമം ജപിക്കും, മറ്റുള്ളവർ നമുക്ക് നാമം ജപിച്ച് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ അങ്ങനത്തെ ഒരു ഐശ്വര്യം തന്നിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പൊ മാതാജിക്ക് ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പിന്നെ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ओम भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भागवतोत्तमश्लोके भक्तिर्भवति नष्टगी मूगं करोति वाचालं पङ्गुं लङ्घयते गिरियत्कृपदमहं वन्दे परमानन्दमाधवं श्रीगुरुदीनदारिणं श्रीचैतन्यमीश्वरं वज्ञानतिमिरान्धस्य ज्ञानाञ्जलशलाकया चक्षुर्मिलितं येन तस्मै श्रीगुरुवे नमः. श्रीचैतन्यं मनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति सभान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वाष्णवांश श्रीरूपं सागरजातं सहन रघुनाथानिधं तं सजीवं सादेवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहन ललिता श्रीविशाखानिं तं स हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तु तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपश्च कृपासिन्धुश्च वच पदनां भावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमद् भक्ति वेदांत स्वामिनिधि नामिने नमस्ते सारस्वती गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे राम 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 हरे हरे. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മളൊരു ഭക്ത സംഘം പറയുമ്പോഴാണ് സാധു ശാസ്ത്ര പിന്നെ ഭക്തൻ. അപ്പൊ നമ്മളിപ്പോ മാതാജി ഇത്ര നല്ലൊരു കീർത്തനം പാടിയപ്പോ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ അതിൽ ലയിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഒരു ഭക്ത സംഗമം ഉണ്ടാവുമ്പോഴാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയാം. അത് തന്നെയാണ് ശരിക്കും. അപ്പൊ നമ്മൾ അടുത്ത ഇതിലേക്ക് നമ്മൾ തുടങ്ങേണ്ടതാണ് ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗത്തിൽ ശരിക്കും പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഇതിൽ ഭക്തിയോഗത്തില് ശരിക്കും ഭഗവാനെ പറ്റിയും അപ്പൊ എങ്ങനെ ഭക്തി വളർത്തേണ്ടതും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. ഭഗവാനെ പറ്റി ശരിക്കും ഭക്തിയോഗത്തിൽ കൂടെ ഭഗവാനിലേക്ക് എങ്ങനെ എത്താം അങ്ങനത്തെ കാര്യങ്ങൾ ഇത് പറയണം. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഇപ്പൊ മാതാജി ചെയ്ത കാര്യം തന്നെ. കാരണം നമ്മളൊരു ഭക്ത സംഘം ഉണ്ടാകുമ്പോഴോ നമുക്ക് അതിലൊരു ആത്മീയ സന്തോഷം നമുക്ക് ലഭിക്കും. കാരണം നമ്മളെല്ലാതും ഇന്റർ കണക്റ്റഡ് ആണ്. ഭഗവാനായിട്ട് ഒരു കണക്ഷൻ ഉള്ള വ്യക്തികളാണ് എല്ലാവരും. അപ്പൊ അതിലേക്ക് നമ്മൾ കണക്ട് ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെല്ലാവരും പെട്ടെന്ന് നമുക്കത് സ്പീഡപ്പ് ചെയ്യാൻ പറ്റും. നമ്മളെ സാധന അല്ലെങ്കിൽ ഭക്തി മാർഗം നമുക്ക് കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ എപ്പോഴും ഒരു ഭക്ത സംഗമം നമുക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഗ്രൂപ്പിലായാലും നമ്മൾ മാതാജി ഇത്ര നല്ലൊരു കീർത്തനം ചൊല്ലി. അപ്പൊ അതേപോലെ തന്നെ ആരെങ്കിലും കീർത്തനം അറിയാവുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ പാടാം. അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും ഡിസ്കസ് ചെയ്യാം.
അപ്പൊ നമ്മള് ഭക്തിയിൽ തന്നെ നമുക്ക് വരും. നമുക്ക് പല സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, അത് ചോദിക്കുക, ക്ലിയർ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ് നമ്മൾ 6 അധ്യായം കഴിഞ്ഞു, നമ്മളെ കർമ്മയോഗം എന്നുള്ള ഒരു പാട്ട് കഴിഞ്ഞു. അപ്പൊ കർമ്മയോഗത്തിൽ ശരിക്കും ആദ്യത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ അർജുനന്റെ വിഷാദത്തെ പറ്റിയാണ് അല്ലെ. ഞാൻ ജസ്റ്റ് ഒരു ഇത് പറയണതാണ്. അപ്പൊ ആ വിഷാദമാണ്, അർജുനൻ എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ അത് ആദ്യത്തെ അധ്യായത്തിന്റെ. രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത് ശരിക്കും ഭഗവത്ഗീതയുടെ ഒരു കൺക്ലൂഷൻ, സംഗ്രഹം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് അതില് എല്ലാതും ഭഗവതിയുടെ എല്ലാ പോയിന്റ്സും കവർ ചെയ്തിട്ടുണ്ട് രണ്ടാം അധ്യായത്തിൽ. അതിൽ മെയിൻ ആയിട്ട് പറഞ്ഞത് ആത്മാവും പരമാത്മാവും എന്നുള്ള ഒരു കണക്ഷനാണ് ശരിക്കും പറയുന്നത്. അതിന് ശരിക്കും ഭഗവത്ഗീത നമ്മളെ ജീവാത്മാക്കളാണ് ഭഗവാൻ പരമാത്മ. അതിന് സെക്കൻഡ് ചാപ്റ്ററിൽ വരുന്നത്. തേർഡ് ചാപ്റ്ററിൽ വരുന്നത് കർമ്മയോഗം. കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ കർമ്മയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യം, നമുക്ക് ഓരോരുത്തർക്കും ഒരു കർത്തവ്യങ്ങളുണ്ട്. അപ്പൊ അർജുന ഒരു കർത്തവ്യമുണ്ട്, ആ കർത്തവ്യങ്ങൾ ചെയ്യുക. അത് സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്ത് ഭഗവാൻ മുൻനിർത്തിക്കൊണ്ട് കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ അത് കർമ്മയോഗം. പിന്നെ അടുത്തതാണ് അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഭഗവാൻ പറഞ്ഞ ഈ ജ്ഞാനങ്ങളൊക്കെ ഞാൻ ആൾറെഡി ഉപദേശിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു ജ്ഞാനം. അതാണ് ശരിക്കും ഭഗവാനുള്ള പരമാത്മാവിനുള്ളൊരു കണക്ഷൻ കിട്ടുന്നത്. അപ്പൊ പരമാത്മാവ് എന്താണ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഒരു ജനറൽ ആയിട്ട് ഈ ജ്ഞാനം വളരെ മുന്നേ ഉപദേശിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്, അതീന്ദ്രിയ ജ്ഞാനം. പിന്നെ കൃഷ്ണാവബോധം. പിന്നെ അടുത്ത ഇതാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ കർമ്മയോഗം കൃഷ്ണാവബോധത്തിലെത്തൂടെ എന്ന് പറയുമ്പോൾ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത് കർമ്മയോഗത്തിനും കൂടെ അപ്പുറത്തായിട്ട് വരുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ കർത്തവ്യങ്ങളും അതിന്റെ പ്യൂരിറ്റി, അതിൽ നമ്മൾ ഒന്നും ബലിച്ഛിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കൃഷ്ണാവബോധമായിട്ട് മാറി. അത് 100% ഭക്തിയോഗിലേക്ക് കണക്ട് ആയി കഴിഞ്ഞാൽ കർമ്മയോഗം. ഇപ്പൊ ഈ കർമ്മയോഗം ആണെങ്കിൽ കൂടി നമ്മുടെ ഈ 6 ചാപ്റ്ററും കർമ്മയോഗം ആണെങ്കിൽ പറയും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ പതുക്കെ ഭക്തിയോഗത്തിലേക്ക് കൊണ്ടുപോകണം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറഞ്ഞു വരുന്നതിന് നെക്സ്റ്റ് ധ്യാനയോഗം. ധ്യാനയോഗത്തിൽ പറയുമ്പോൾ ഇതേപോലെ ഒരു യോഗി വര്യൻ, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭക്തന്റെ തന്നെ ഒരു ഭക്തന്റെ ക്വാളിറ്റി. അൾട്ടിമേറ്റ് ഒരു യോഗി അല്ലെങ്കിൽ ഏത് യോഗ ചെയ്താലും, അഷ്ടാംഗ യോഗ ചെയ്താലും, ധ്യാനയോഗം ചെയ്താലും, ഹഠയോഗ ചെയ്താലും എല്ലാവരും അൾട്ടിമേറ്റ് അവരുടെ ലക്ഷ്യം എന്തായിരിക്കണം, ഭക്തനായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തണം. ഇതിന് ഒരു 6 അധ്യായത്തിന്റെ ഏകദേശം ഒരു രൂപം. ഇനി 7-ാം അധ്യായത്തിൽ നമുക്ക് ജ്ഞാന വിജ്ഞാന യോഗം. ഇതിൽ തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ ജ്ഞാനമുണ്ട് വിജ്ഞാനമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഞാൻ ആരാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ജ്ഞാനം കിട്ടിയെന്നാ പറയുന്നത്. അതായത് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പതുക്കെ നമ്മളെ പിൻവലിയാണ് ചെയ്യുന്നത് ജ്ഞാനം കിട്ടുന്നതോടുകൂടി. അതായത് ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവ് എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് ആ ജ്ഞാനം കിട്ടുന്നത്. വിജ്ഞാനം എന്ന് പറയുമ്പോൾ പരമാത്മാവ് എന്താണെന്നും പരമാത്മാവിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ വിജ്ഞാന ശാഖയിലേക്ക് നമ്മൾ മാറും. അപ്പൊ ഈ അധ്യായം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞ വിജ്ഞാന യോഗത്തില് ഇതുപോലെ തന്നെ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാനിന്റെ വിസ്തരങ്ങളായ പുരുഷാവതാരങ്ങളുണ്ട്. പുരുഷാവതാരത്തിന് 3 സെക്ഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ജ്ഞാന വിജ്ഞാന യോഗം. ഇനി നമുക്ക് പതുക്കെ ശ്ലോകങ്ങളിലേക്ക് പോവാം. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഇതില് തത്സൃണു അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട വേർഡാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ പറയണം, കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗ പരിശീലിക്കുന്നതുകൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായും കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ കേൾവി ഇതിൽ വളരെ ഇമ്പോർട്ടന്റ്. നമുക്ക് സാധാരണ രീതിയിൽ പറയും, നമ്മൾ പറഞ്ഞൊന്നും കേൾക്കണില്ല, നമ്മൾ സാധാരണ രീതിയിൽ. അപ്പൊ കേൾവിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ്. അപ്പൊ ശ്രവണം. അപ്പൊ ഭഗവാന്റെ ഇതിൽ പറയുമ്പോ ശ്രവണത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം. ഇപ്പൊ നമ്മളെ കീർത്തനം കേട്ടപ്പോൾ തന്നെ അപ്പൊ ശ്രവണത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ നമ്മൾ കേൾക്കണം, ഭഗവാൻ പറഞ്ഞത് നമ്മൾ കേൾക്കണം. എന്നിരുന്നാല് നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാൻ എന്താണെന്ന് മനസ്സിലായി, അതായത് അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പോഴും നമുക്ക് ആ യോഗ പരിശീലനമൊക്കെ നമുക്ക് അതിനുള്ള ആഗ്രഹം വരികയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ ആദ്യം പറഞ്ഞാണ് ശരിക്കും പറഞ്ഞത് 9 തരം ഭക്തിയുത സേവനങ്ങളുണ്ട്. അതിൽ 9 തരം എന്ന് പറയുമ്പോൾ ആദ്യത്തെ തന്നെ വരുന്നതാണ് ശ്രവണം, പിന്നെ വരുന്നതാണ് കീർത്തനം, പിന്നെ വരുന്നതാണ് സ്മരണം, പിന്നെ വരുന്ന പാദസേവനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, അർച്ചന. അങ്ങനെ 9 തരം ഭക്തികളിൽ കൂടെ ഭഗവാനെ നമുക്ക് പൂജിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞ ഓരോത്തിനും ഓരോ ഉദാഹരണങ്ങൾ അടക്കം പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ദാസ്യം ഏറ്റവും എളുപ്പമുള്ളതാണ്. കാരണം
ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിനെ ഇത് വരുമ്പോ ദാസൻ, ഭഗവാൻ പറഞ്ഞ ഞാൻ ദാസനായിട്ടാണ്. അപ്പൊ ദാസ്യ രീതിയിലാണ്. അതേപോലെ തന്നെ ഓരോരുത്തരും അങ്ങനെ സാഖ്യം പറയുമ്പോ അർജുനൻ തന്നെ കൂട്ടുകാരനാണല്ലോ. അപ്പൊ ആ സഖ്യം അതിലേക്ക് വരണം. അങ്ങനെ 9 തരം രീതിയിൽ നമുക്ക് ഭഗവാനെ ചെയ്യാം. ചിലവര് തന്നെ ഒമ്പതും ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അംബരീഷ മഹാരാജാവിന്റെ കഥയുണ്ട്. അംബരീഷ മഹാരാജ് പുരാണങ്ങൾ, അംബരീഷ മഹാരാജ് എന്ന് പറഞ്ഞാൽ ഈ 9 രീതിയിലും കൊണ്ട് ഭക്തിയുദ്ധ സേവനം ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അതിൽ ഓരോന്നും വേണമെങ്കിൽ ചെയ്യാം. അതായത് അർജുനന്റെ രീതിയിലോ അല്ലെങ്കിൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ രീതിയിലോ അതേപോലെ തന്നെ ബലി മഹാരാജാവിന്റെ രീതിയിലോ അല്ലെങ്കിൽ അക്രൂരിന്റെ രീതിയിലോ അങ്ങനെ പല രീതിയിലും പലരും പല രീതിയിലാണ് ചെയ്തിട്ട്. അപ്പൊ 9 തരം ഭക്തിയുദ്ധ സേവനങ്ങളുണ്ട്. ആ 9 ഭക്തിയുദ്ധ സേവനങ്ങൾ കൂടിയാണെങ്കിലും നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ചു. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ യോഗി അഷ്ടാംഗ യോഗ ആണെങ്കിൽ എന്ത് യോഗയാണെങ്കിലും അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിലും അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ഏത് മാർഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 9 മാർഗങ്ങളിൽ ഏത് മാർഗങ്ങളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ഭഗവാന്റെ ആനന്ദം ലഭിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു ഹനുമാൻ സ്വാമിനെ സംബന്ധിച്ച് ഭഗവാന്റെ ദാസ്യമായിട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആനന്ദം കിട്ടുന്നത്. അതാണ് ഭഗവാൻ എപ്പോഴും ഓരോ ഭക്തന്റെ ഏതാണ് ആഗ്രഹം അതിനനുസരിച്ച് ഭഗവാൻ സ്പഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതിന് പറഞ്ഞത് ഇപ്പൊ അർജുനനെ സംബന്ധിച്ച് ഭഗവാൻ ശരിക്കും കൂട്ടുകാരൻ എന്നുള്ള രീതിയിൽ അപ്പൊ സാഖ്യത്തിന് വരുന്നുണ്ട്. അക്രൂരിന്റെ കഥ, അതേപോലെ തന്നെ ബലി മഹാരാജാവിന്റെ കഥ, അതുപോലെ തന്നെ പ്രഹ്ലാദന്റെ കഥ, ഇവരൊക്കെ ഒരേ രീതിയിലാണ് ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്തിരുന്ന പറയുന്നത്. പിന്നെ ഇതേപോലെ തന്നെ പറഞ്ഞത് ശ്രവണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് കേൾവിയിൽ കൂടിയാണ് നമുക്ക് എല്ലാതും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ കേൾവിയാണ് അതിലെ ഭക്തി തന്നെ ഈ 3 ഏറ്റവും ഇമ്പോർട്ടന്റ്: ശ്രവണം, കീർത്തനം, സ്മരണം. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക. ഇപ്പൊ ഈ 3. അപ്പൊ ഇതിന് അതിൽ ഫസ്റ്റ് വരുന്നതാണ് കേൾവി. അതാണ് ഭഗവാൻ പറയുന്നത്, കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നെ ആസക്തിയോടെ മനസ്സിൽ കൂടി യോഗ പരിശീലിക്കുന്നുണ്ട് സംശയങ്ങളിൽ നീ എന്നെ പൂർണ്ണമായി അറിയുന്നത് എങ്ങനെയെന്ന് പറയാം. അപ്പൊ ഇനി ഓരോന്ന് പറയണം. അതായത് എന്നെ പൂർണ്ണമായി, അതായത് ഭഗവാൻ എന്താണെന്ന് ശരിക്കും അതീന്ദ്രിയ ജ്ഞാനം, അതാണ് ഭഗവാൻ ശരിക്കും അർജുനന് ഇപ്പൊ ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും ഭഗവാനായിട്ട് ഒരു ചൈതന്യം ഉള്ളിലുണ്ട് അല്ലെ. നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യം ഉള്ളത് കാരണം കൊണ്ട് നമ്മള് അതിനായിട്ട് കണക്ട് ആവും. നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങനത്തെ ശ്രവണങ്ങൾ ഭഗവാനായിട്ട് കണക്ഷൻ ഉള്ളത് കാരണം കൊണ്ട് നമുക്കറിയാം, നമുക്കൊരു നല്ലൊരു പാട്ട് കേൾക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആ പാട്ട് കേൾക്കണോടത്തേക്കാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ നല്ല നല്ല സ്മെല്ല് കേൾക്കണം. അപ്പൊ നമ്മൾ അതിലേക്ക് അട്രാക്ഷൻ ആവും. കാരണം അത് നമ്മളിൽ ഉള്ളിലുള്ളത് കാരണം കൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യും. അതിന് നമ്മൾ ശ്രവണം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മളെ ഭൗതിയിൽ അടങ്ങിയിട്ടുള്ള രജോ തമോ ഗുണങ്ങൾ പതുക്കെ നമ്മളെ മാറി, ആ മാലിന്യം പതുക്കെ മാറി നമ്മളെ പരിശുദ്ധമായിട്ടുള്ള ആ ഒരു അതായത് ഭഗവാന്റെ സ്വരൂപം ആത്മീയ സ്വരൂപം നമ്മൾ പുറത്തു വരുന്നത്. ആ ആത്മീയ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണ്, അല്ലെങ്കിൽ അത് ഭഗവാനായിട്ട് കണക്ട് ആയിട്ടുള്ളതാണ്. ശരിക്കും ഭഗവാന്റെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അംശമാണ് നമുക്ക് മനസ്സിലാവും. അവിടെ നിന്നാണ് ശരിക്കും പതുക്കെ നമ്മൾ ആത്മീയ രൂപത്തിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരണശേഷം നമുക്ക് ശരിക്കും യാതന ശരീരങ്ങളാണ്. യാതന ശരീരം നമ്മൾക്ക് ശരീരം ഇല്ല, പക്ഷെ നമുക്കൊരു ശരീരം ലഭിക്കുന്ന പറയുന്നത്. അപ്പൊ ആ ശരീരം ലഭിക്കുന്ന സമയത്ത് യാതന ശരീരങ്ങളാണ്. നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസരിച്ച് ഒരു യാതന ശരീരങ്ങൾ കിട്ടും. അപ്പൊ നമുക്ക് നമ്മളെ ശരീരമില്ലെങ്കിലും അതിന്റെ ഫലങ്ങൾ മൂലം നമ്മളെ ആ യാതന ശരീരം കൊണ്ട് അനുഭവിക്കുന്ന പറയുന്നത്. അപ്പൊ അങ്ങനെ അതിന് അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ നമ്മൾ എന്താ ശ്രവണത്തിൽ കൂടി നമ്മളെ രജോ തമോ ഗുണങ്ങളെ ആ രജോ തമോ ഗുണങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരണം എന്ന് പറയുന്നത്. അതാണ് ഈ ഫസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് ശ്രവണമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതായത് ശ്രവിക്കൂ, ഞാൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ അദ്ദേഹത്തിൽ ഭഗവാൻ കറക്റ്റ് ആയിട്ട് ഭഗവാൻ ആരാണ് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥഹൃദ്ഭദ്രാണി വിധൂനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ ഭഗവാൻ പറഞ്ഞു, കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവതിയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തമ്മിൽ തന്നെ ഒരു പുണ്യകർമ്മം എത്രേ.
എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകരമായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരുന്നു. അപ്പൊ എന്താണ് കൃഷ്ണ ശ്രവണാണ് പറയണത്. അതാണ് നഷ്ടപ്രയസ് ഭദ്രേശ് നിത്യം ഭാഗവത സേവ. അതായത് നമ്മള് ഭാഗവതം ഭഗവീതൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞ അതിനോടുള്ള ഒരു അഭിരുചി. അത് നമ്മൾ ഭൗതികമായിട്ട് ആത്മീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനായിട്ട് ഡയറക്റ്റ് കണക്ഷൻ വരണം. നമ്മള് ആത്മാവിന് ചുറ്റിട്ടുള്ള ഭൗതിക മാലിന്യങ്ങൾ അല്ലെങ്കിൽ ജന്മകർമാന്തരങ്ങളായി നമ്മൾ ആർജിച്ചിട്ടുള്ള പാപ പുണ്യ കർമ്മങ്ങൾ അടക്കം നമ്മളെ ഇതിന്ന് പോകുന്നു. പാപങ്ങളും പോകും, പുണ്യങ്ങളും പോകും. കാരണം പാപം പുണ്യം പോയാലേ മാത്രമേ നമുക്ക് ഭൗതിക ലോകത്തു നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ വീണ്ടും മുകളിലേക്ക് പോകും, വീണ്ടും താഴത്തേക്ക് വരും. പുണ്യം തീരുമ്പോഴും പക്ഷെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച അത് യോഗിനെ സംബന്ധിച്ച് അത് അങ്ങനെ മിസ്റ്റേക്ക് അല്ല, അങ്ങനെ സംഭവിച്ച് അയാൾ ആ വ്യക്തി ഓട്ടോമാറ്റിക് ആയിട്ട് പിന്നീടുള്ള ജന്മങ്ങളിൽ അങ്ങനത്തെ കുടുംബങ്ങളിൽ ജനിക്കുകയും വീണ്ടും വീണ്ടും ഉയർന്ന് ലാസ്റ്റ് ഭഗവാന്റെ ആ ധാമത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് തെറ്റല്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയുന്നത് ശ്രവണത്തിന് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇൻട്രസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലോ നമ്മൾ അതിലേക്ക് പുരോഗമനം ഉണ്ടാവുള്ളൂ. അതാണ് ശ്രവണം, കീർത്തന, സ്മരണം. ഇതാണ് നമ്മളെ എപ്പോഴും മൈൻഡിലുണ്ട്. അവിടെ നിന്നാണ് പതുക്കെ നമ്മൾ ഗുരുവിനെ കാണുന്നതും ഭക്തി സംഘങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതും ഒക്കെ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരാം. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മൾ ഓരോ ജീവാത്മാക്കളും അല്ലെങ്കിൽ ഓരോ ജീവജാലികളും ഒരു സാധാരണ രീതിയിലുള്ള മനുഷ്യർ അല്ലെങ്കിൽ ജീവിവർഗങ്ങൾ അവരെല്ലാവരും ലക്ഷ്യം എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം 5 കാര്യമുള്ളൂ. ഒന്ന് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നത്തെ നേരിടുക. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം രക്ഷ. പിന്നെ പറഞ്ഞത് കാമപൂർത്തി. ഈ 5 കാര്യങ്ങളാണ്. അത് നമ്മളല്ല, ജന്തുവർഗങ്ങളും എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവർക്കും ഇതെല്ലാണ്ട്. അപ്പൊ അവരിൽ നിന്നാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ 84 ലക്ഷം കഴിഞ്ഞിട്ട് വരുന്ന ഒരു ജീവിവർഗമാണ്. അപ്പൊ അങ്ങനെ കിട്ടണം. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്ന്. അപ്പൊ അതിൽ നിന്ന് ഏറ്റവും പ്യൂരിഫൈഡ് നമ്മൾ ഏത് ലെവലിൽ നമുക്കറിയില്ല, എന്നാലും കമ്പയർ ടു നമ്മളെ മൃഗങ്ങളെയും വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഉയർന്ന ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ജന്മം കിട്ടിയിട്ടുള്ളത് തന്നെ ഭഗവാനിലേക്ക് പോകാനുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ മൃഗങ്ങളെ പോലെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ മൃഗമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. അവിടെയാണ് ആ പോയിന്റ് നിൽക്കുന്നത്. നമുക്ക് മൃഗത്തിനെ പോലെയാണ് ജീവിച്ച് തീർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. അപ്പൊ മൃഗത്തിന് ആ ഒരു ലാസ്റ്റ് നമ്മൾ കർമ്മങ്ങളെല്ലാം തീർന്ന് നമ്മളെ നെഗറ്റീവായിട്ട് എല്ലാം തീർന്നതിന് ശേഷമാണ് നമ്മൾ മനുഷ്യജന്മം കിട്ടുന്നത്. അതിന് മനുഷ്യജന്മം അത്ര പുണ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ ആ പുണ്യജന്മം കിട്ടിയതിന് ശേഷം നമ്മൾ അത് വീണ്ടും നമ്മൾ മൃഗത്തിലെ പോലെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ വീണ്ടും തീർച്ച മൃഗത്തിന്റെ ലെവലിലേക്ക് നമ്മളെ തരം താഴ്ത്തും. അപ്പൊ വീണ്ടും നീ ആ ജന്മങ്ങളിലേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുക. വീണ്ടും അത് തീരുമ്പോ നമ്മൾ അതായത് വേറൊരു രീതി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ശരിക്കും നമുക്ക് എല്ലാവരും അതായത് ഭഗവാന്റെ അംശങ്ങളാണല്ലോ. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പക്ഷെ നമ്മളിൽ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ കാരണം കൊണ്ടാണ് നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വീഴ്ച വരുന്ന പറയണത്. അപ്പൊ ആ വീഴ്ച വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൊട്ടാരത്തെ എന്ന് പറയുന്ന ഒരു ജയിലിൽ വന്ന പോലെ നമ്മൾ ഭൗതിക ലോകത്തിൽ വരികയും ആ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമ്മൾ ഒരിക്കലും അതാണ് സുഖം, അതൊരു ജയിലിലത്തെ അവിടുത്തെ രീതിയാണ് നമുക്ക് സുഖമെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ എന്താ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിന്റെ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് മാറ്റപ്പെടുന്നത് പോലെ ആയിരിക്കും നമ്മുടെ ഭൗതികത. നമ്മൾ ഒരിക്കലും ആ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ സംസാര സാഗരം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരാളും ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഒരു ജയിലാന്നാ പറഞ്ഞത്. അപ്പൊ ജയിലിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് കണക്ട് ചെയ്ത് ആ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ശ്രമമാണ്. അതാണ് ശരിക്കും മുക്തി എന്ന് പറഞ്ഞത്. ആ മുക്തിയിലേക്ക് പോകണമെങ്കിൽ ഫസ്റ്റ് വരേണ്ടത് ശ്രവണമാണ്. അതിനും നമ്മൾ ഭഗവതൊക്കെ തീർച്ചയായിട്ടും പാരായണം ചെയ്യണം, അല്ലെങ്കിൽ അത് കേൾക്കണം, അങ്ങനത്തെ ഭക്തസംഘങ്ങളിലൂടെ കണക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ഇനീഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പ് കിട്ടുള്ളൂ. നമ്മളെ മനസ്സിലുള്ള ആത്മാവ് അല്ലെങ്കിൽ ആ ജീവാത്മാവിന്റെ മാലിന്യങ്ങൾ പതുക്കെ ക്ലിയർ ആവുള്ളൂ. കുറച്ചെങ്കിലും പ്യൂരിഫൈ ചെയ്താലേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഒരു സ്കൂളിൽ ചേർക്കണമെങ്കിൽ ഇപ്പൊ തന്നെ അറിയാം, LKG UKG പിള്ളേർ ചേർക്കണമെങ്കിൽ ABC വീട്ടിൽ നിന്ന് പഠിപ്പിക്കും. എന്നിട്ട് കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ടെസ്റ്റ് എടുത്തതിന് ചേർന്ന് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താല ഫസ്റ്റ് ഒരു അഡ്മിഷൻ പോലെ കിട്ടുന്ന പോലെ ആയിരിക്കും നമുക്ക് അടുത്ത ലെവലിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം പറഞ്ഞത് ഭക്തി എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് നമ്മൾ ഭക്തി ഈസി ആണെന്ന് ചിന്തിക്കുന്നത് ശരിക്കും മൂടന്മാരെന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് ഭക്തിനെ പറ്റി അറിയില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ടഫാണ്. ഏറ്റവും ഈസിയാണ് ഭക്തി എന്ന് പറയുന്നത്, അത് തെറ്റാ. ഏറ്റവും ടഫാണ് ഭക്തി. കാരണം ഇങ്ങനത്തെ ഓരോ സ്റ്റെപ്പുകൾ കയറി വന്നിട്ട് വേണം നമ്മൾ അൾട്ടിമേറ്റ്
പോയിന്റിലേക്ക് എത്താൻ. അപ്പൊ അതിന്റെ കുറെ സീക്വൻസുകൾ ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ശ്രവണം, ഭഗവാന്റെ കഥകൾ കേൾക്കുക, അതുപോലെ തന്നെ ഭാഗവതം വായിക്കുക, ശ്രവണം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അതിന് ഭഗവാൻ പറയണത് ആ കേൾക്കാനുള്ളത് ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ പറയാം, ഞാൻ എന്താണെന്ന് പറഞ്ഞ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, പക്ഷെ അത് നീ കേൾക്ക് പറയില്ല. കേൾക്കാനെങ്കിൽ ഒരു മനസ്സാക്ഷി നമുക്ക് ഉണ്ടായിരിക്കണം. അതിന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറയണത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, രമേശ് പ്രഭുജി ഓഡിയോ ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഓഡിയോ ക്ലിയർ ആണ്. അത് പ്രഭുജിയുടെ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. ഒന്ന് റീജോയിൻ ചെയ്താൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും. ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ശരി. ഹരേ കൃഷ്ണ. ശ്ലോകം 3. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ശ്ലോകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലാണ് മനുഷ്യാണം സഹസ്രേഷു എന്ന് പറഞ്ഞത്. അതായത് ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കും. അങ്ങനെ പൂർണ്ണത നേടി വരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ അത്രയും ദുർലഭമാണ്. നമ്മളെ ഭക്തി എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല. കാരണം നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോ എല്ലാ ജീവജാലകൾക്കുള്ള ഒരു സാധാരണ ക്വാളിറ്റി എന്ന് പറയുന്നത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, പിന്നെ സ്വയം രക്ഷ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം, കൂടാതെ കാമപൂർത്തി, ഈ 5 കാര്യങ്ങൾ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പൊ അതല്ല, അത് കഴിഞ്ഞിട്ട് ഒരു ചിന്താഗതി വരുമ്പോഴാണ് നമ്മൾ ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്. ഞാൻ എന്തിനു വന്ന്, എവിടേക്ക് പോകണം, ഞാൻ ആരാണ്, എന്റെ ജീവിത ലക്ഷ്യം എന്താണ്, ഇങ്ങനത്തെ ഓരോ ക്വസ്റ്റ്യൻസ് നമുക്ക് വരും. നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ നമുക്ക് എന്താണ് ദുഃഖങ്ങൾ വരുന്നത്, നമുക്ക് എന്താണ് സുഖങ്ങൾ വരുന്നത്, ഇങ്ങനത്തെ പല ക്വസ്റ്റ്യൻസ് നമ്മൾ അലട്ടി തുടങ്ങുമ്പോഴാണ് ശരിക്കും ഭക്തിയിലേക്ക് നമ്മൾ കൺവേർട്ട് അത് അന്വേഷണം തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ അന്വേഷിക്കണത് തന്നെ പറയുന്നത് വളരെ കുറവായിരിക്കും. മനുഷ്യാണ് സഹസ്രേഷം എന്ന് പറയുന്നത് അത്രയും കുറവാണ്. കാരണം ബാക്കി എല്ലാവരും ഭൗതിക അതല്ലെങ്കിൽ മൃഗതുല്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു വ്യത്യാസവും ഇല്ല അവരും നമ്മൾ തമ്മിൽ. ഇപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പണ്ടത്തെ കാലം ഇപ്പോഴത്തെ കാലത്തും പണ്ട് കുതിര വണ്ടി പോയിരുന്നു, ഇപ്പൊ കാറിൽ പോകണമെന്ന് മാത്രമല്ല, അത്രയും ഡിഫറൻസ് ഉള്ളു ബേസിക് ആയിട്ട്. പക്ഷെ സംഗതി ഒന്ന് തന്നെയാണ് നടക്കുന്നത്. കിട്ടുന്ന സന്തോഷവും കാര്യങ്ങളും എല്ലാതും ഒരേപോലെയാണ്. പണ്ടൊരു എന്താണ് കാളവണ്ടിക്ക് അത്രയും കഷ്ടപ്പെട്ടുണ്ടായിരുന്നു, കാളവണ്ടി വാങ്ങിച്ചിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അതിനേയും കൂടുതൽ കഷ്ടപ്പെട്ടിട്ട് നമ്മള് കാർ വാങ്ങിക്കുന്നു മാത്രമല്ല. അപ്പൊ അങ്ങനത്തെ ഭൗതികത എല്ലാതും ഒരേപോലെ തന്നെയാണ്. അതാണ് പ്രകൃതിയുടെ നിയമങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് തോന്നുന്നത് മാത്രമുള്ള വ്യത്യാസം എന്ന്, പക്ഷെ ബേസിക് ആയിട്ട് ഒരേ ഇതാണ്. അതിന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിക്കണം, അതിന് പറഞ്ഞ ഇതിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്. ഒരു പശുവും ഒരു കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ മനുഷ്യന്റെ ബേസിക് കാര്യങ്ങളായി കഴിഞ്ഞാൽ പറയുന്നത്. അപ്പൊ അത്ര ഉള്ളു ഭൗതികത എന്നാണ് അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ പോയി ജീവിക്കാൻ ആ ലെവലിലാണ് ഞാൻ പറയുന്നത്. കാരണം ഭൗതികത എന്ന് പറയുന്നത് ഈ 5 കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള സബ്ജക്ട് മാത്രമല്ല, അതിൽ കൂടുതൽ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല. അതിൽ ഹാപ്പി കിട്ടും, അതിൽ ദുഃഖം സന്തോഷം എല്ലാതും ഒരുമിച്ച്. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മള് എന്താണ് ഞാൻ ആരാണ്, അവിടെയാണ് അതാത് ബ്രഹ്മജിജ്ഞാസ എന്ന് പറഞ്ഞത്. ഞാൻ ആരാണ്, ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ 1000-ൽ ഒരാൾ എന്നുള്ള ചിന്താഗതിയിലേക്ക് വരുന്നത്. അതാണ് ആയിരക്കണക്കിന് ഒരാൾ ചിലപ്പോൾ. അപ്പൊ ആ വ്യക്തി ഒരിക്കലും എനിക്ക് ഇത് വേണം അത് വേണം എന്നുള്ള ചിന്താഗതി ഉണ്ടാവില്ല. ഭൗതിക ആസക്തിയല്ല, അതായത് ഭൗതികത അല്ല എന്റെ ജീവിതം, എന്റെ സ്വരൂപം ഭൗതികത അല്ല എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് നമ്മൾ 1000-ൽ ഒരാൾ എന്നുള്ള കണക്കിലേക്ക് വരുന്നത്. അങ്ങനെ ആ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കെന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രമിച്ചാൽ തന്നെ അതിൽ തന്നെ വളരെ ചുരുക്കം പേര് മാത്രമേ ഭഗവാൻ അറിയുന്നുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ടഫാണ് നമുക്ക് ഭക്തി നേടാന്നുള്ളത് ഭഗവാൻ ആദ്യമേ തന്നെ പറഞ്ഞു വരുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ ഒന്നും ചെയ്യണ്ടെന്നല്ല. കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇപ്പൊ നമ്മൾ പറയില്ലേ ആ ടഫ് എക്സാം ആണ് ഞാൻ അതിൽ പോണില്ല, അതല്ല. ടഫ് എക്സാം ആണെങ്കിൽ അതിൽ ക്വാളിഫൈ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ നമ്മളും കുറവുള്ള വ്യക്തിയല്ല, നമ്മളും ട്രൈ ചെയ്യാം. പക്ഷെ ഇതിൽ ബെറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ ഭൗതികയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്വാളിഫൈ ചെയ്യുന്നതിന് ആൾ ഔട്ടാ. പക്ഷെ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചാൻസ് കിട്ടും, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. അത് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭക്തിയിൽ നമ്മൾ പ്രാക്ടീസ് ആണ് ചെയ്യണത്. അതിന് പറഞ്ഞാൽ അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കംപ്ലീറ്റ് എത്തണമെന്നില്ല, പക്ഷെ നിങ്ങൾ അപ്പൊ നമ്മളെ പോലുള്ള നമ്മളെ രീതിയിൽ ചിന്തിക്കണമെങ്കിൽ നമുക്കൊരു ആഗ്രഹം വരാന്ന് പറഞ്ഞത് ഭഗവാന്റെ ഇതിൽ 1000-ൽ ഒരാളായിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമുക്ക് കൺസിഡർ ചെയ്യാം. നമ്മൾ അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടല്ലോ ഒന്നും. ഭക്തന്റെ ഫസ്റ്റ് ലെവലിൽ നമ്മൾ എത്തിയെന്ന് നമുക്ക് ചിന്തിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഭഗവത കേൾക്കാൻ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഭാഗവതോ അതൊന്നും ഒരു ടച്ച് അല്ല. അത് ഇത് കുറച്ച് 2-3 ശ്ലോകം വരുന്നുണ്ട്. അസുരന്മാരുടെ സ്വഭാവം അവർക്ക് ഒരിക്കലും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് കേൾക്കില്ല.
അവർക്ക് ആ ചിന്താഗതി തന്നെ വരില്ല. അതിന് പറഞ്ഞത് അങ്ങനെ 1000-ൽ ഒരാൾ, അത് ഭഗവാന് തന്നെ അറിയാം. കാരണം പ്രകൃതിയുടെ ഗുണങ്ങളും ഇതൊക്കെ എന്താണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടെന്ന് അറിയാം. അപ്പൊ അത് ഫസ്റ്റ് തന്നെ പറഞ്ഞത് ഇത് 1000-ൽ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഒരു ആഗ്രഹം തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. ഇത് പറഞ്ഞത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതി ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും ആദ്യം പുരുഷനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഇത് ഭഗവത്ഗീതയിലുള്ളതല്ല, ബ്രഹ്മസംഹിതത്തിലെ ഒരു ശ്ലോകമാണത്. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നത് നമ്മൾ ആയ ലെവലിൽ ഭഗവാൻ എന്ന് പറഞ്ഞത് ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയാണിത്. അപ്പൊ ബ്രഹ്മാവ് എത്ര, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളെ ഭൗതിക ലോകത്തിലെ ആദ്യത്തെ ജീവാത്മാവാണ് ശരിക്കും ബ്രഹ്മാവല്ലേ. അപ്പൊ ബ്രഹ്മാവും ജീവാത്മാവാ. അപ്പൊ നമ്മളും ജീവാത്മാവാണ്, ബ്രഹ്മാവും ജീവാത്മാവാണ്. അപ്പൊ ആ ബ്രഹ്മാവാണ് ആദ്യ ജീവാത്മാവാണ്. അപ്പൊ ബ്രഹ്മാവ് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ പറയുന്ന ഒരു ലൈനാണിത്, ബ്രഹ്മസംഹിതയിൽ വരുന്നതാണിത്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവ്വകാരണങ്ങൾ കാരണഭൂതനും ആദ്യമനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിൽ വഴി എത്ര എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. അത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. ഭക്തിമാർഗം ഇത്ര നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. പിന്നെ അപ്പൊ അതൊന്നും കൂടെ ഭക്തിനെ പറ്റി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറയണം. അപ്പൊ ഇതിൽ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് സച്ചിദാനന്ദം. സച്ചിദാനന്ദം അതിനൊരു മീനിങ് ഉണ്ട്. സച്ചിദാനന്ദ് പറയുമ്പോൾ എപ്പോഴും നിലനിൽക്കുന്നതും ജ്ഞാനവും ആനന്ദവും, ഈ മൂന്നും എപ്പോഴും നിലനിൽക്കുന്നതും ആ ജ്ഞാനവും നമ്മൾ അറിയും. അതായത് നമ്മൾ പറഞ്ഞു ബ്രഹ്മം പരമാത്മാ ഭഗവാൻ എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മം എന്ന് പറയുന്നത് അത് നമുക്ക് എന്തോ ഉണ്ട്, അത് എപ്പോഴും നിലനിൽക്കണം. അതിന് സച്ച് എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ആ ജ്ഞാനം അതായത് പരമാത്മാവ്, ആ ജ്ഞാനം അതാണ് ശരിക്കും പരമാത്മാവ്, പിന്നെ ആനന്ദം അത് ഭഗവാൻ. അപ്പൊ അതിന് സച്ചിദാനന്ദം. അപ്പൊ നമ്മൾ വേറെ ബ്രഹ്മ പരമാത്മാ ഭഗവാൻ എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അതിന് സച്ചിദാനന്ദ വിഗ്രഹം അതാണ് അനാദിരാത ഗോവിന്ദ സർവകാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ആ ഭഗവാനെ നമ്മൾ പൂജിക്കുന്നത്, നമ്മൾ ആ ലെവലിലേക്ക് ആ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പൊ അതും ഈവൻ ബ്രഹ്മാവിന് തന്നെ അത് മനസ്സിലായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അത്ര ടഫാണ് ആ പോയിന്റിലേക്ക് എത്തുന്നത്. അപ്പൊ ഭക്തർക്ക് സംബന്ധിച്ച് ഒരു ഒറിജിനൽ ഭക്തൻ ഉണ്ടെങ്കിൽ ഇത് വളരെ ഈസിയാണ്. അത് പിന്നീട് ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഒരു ഈസിന് ശരിക്കും ഒറിജിനൽ ഭക്തനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. പക്ഷെ അല്ലാത്തവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തരല്ലാത്തവർക്ക് അല്ലെങ്കിൽ നമ്മളെ പോലെ ഭക്തി പരിശീലിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒറിജിനൽ ഭക്തനായി കഴിഞ്ഞാൽ വളരെ ഈസിയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ളത്. പക്ഷെ അല്ലാത്തവർക്ക് അല്ലെങ്കിൽ അത് വിശ്വാസം ഇല്ലാത്തവർക്ക് അത് വളരെ ടഫായിട്ടുള്ള, ഇപ്പൊ സാധാരണ പറയാം നമ്മൾ മാത്സ് ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പറയും ചില നന്നായിട്ട് അത് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ ഈസി എന്ന് പറയും മാത്സ്. അല്ലാത്തവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ബാലികേറാമല എന്ന് പറയില്ല നമ്മൾ, അതേപോലെ എന്ന് പറഞ്ഞ പോലെയാണ്. ഇത് മനസ്സിലായില്ലെങ്കിൽ ഇത് വളരെ ടഫ്, മനസ്സിലായി കഴിഞ്ഞാൽ ഇത് വളരെ ഈസിയാണ്. അതാണ് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നത്. കാരണം ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിൽ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർക്ക് ഉദ്ഘോഷിക്കും. ഭക്തിയുടെ ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. ഭക്തിമാർഗം ഇത്ര നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനും വിഷമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പൊ ഇത്ര ഒറിജിനൽ ഭക്തി ഉണ്ടെങ്കിൽ വളരെ ഈസിയ, അല്ലാത്തവർക്ക് വളരെ ടഫാണ്. നമ്മൾ മാത്സ് പഠിക്കുന്ന പോലെ തന്നെ ചിന്തിച്ചാൽ മതി. അതാണ് ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 4. ഭൂമിരാപോ അനലോ വായുഃ ബ്രഹ്മണോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ നമ്മ പഞ്ചഭൂത നിർമ്മിതമാണെന്ന് നമ്മുടെ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അപ്പൊ സ്ഥൂല ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതം നിർമ്മിതമാണ്. പഞ്ചഭൂതം എന്ന് പറഞ്ഞാണ് ഭൂമി, ജലം, അഗ്നി, വായു. അപ്പൊ നമ്മള് മരണശേഷം പഞ്ചഭൂതങ്ങളിൽ ലയിക്കണം നമ്മൾ ചെയ്യുന്നത്. നമ്മളെ വീണ്ടും നമ്മുടെ ശരീരം പഞ്ചഭൂതിയിലേക്ക് പോവാം. പക്ഷെ അതിൽ വരുന്ന സൂക്ഷ്മ ശരീരത്തിൽ വേണം മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതും ഭൗതിക പ്രകൃതിയുടെ പാട്ടാണെങ്കിലും അത് പഞ്ചഭൂതത്തിലല്ല. അതിൽ വരുന്നതാണ് ആത്മാ. അപ്പൊ ആത്മാവിന്റെ ചുറ്റുമാണ് ശരിക്കും നമുക്ക് വേണമെങ്കിൽ പറയാം മനസ്സും. നമ്മൾ സാങ്കല്പികമായിട്ട് പറയുന്നതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അത് സൂക്ഷ്മ ശരീരത്തിൽ വരുന്നതാണ്. അപ്പൊ മരണശേഷം നമ്മള് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവ വെച്ചിട്ട് നമ്മൾ അടുത്ത ജന്മങ്ങളിലേക്ക് പോണത്. അപ്പോഴാണ് നമ്മൾ ആർജിച്ച സഞ്ചിത കർമ്മങ്ങൾ നമ്മുടെ മനസ്സിലിരിക്കുകയും
അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ നമുക്ക് വീണ്ടും ലഭിക്കുന്നതും അതേപോലെ തന്നെ ആഗ്രഹങ്ങൾ നമുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ചിലവരെന്ന് പറഞ്ഞാൽ ചിലവരെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ തന്നെ അവർക്ക് ഇപ്പൊ മത്സ്യ മാംസാദികളോട് ഇഷ്ടമില്ലാത്ത ഒരു കുടുംബത്തിൽ തന്നെ ബാക്കി എല്ലാവരും ഉപയോഗിക്കുന്ന കുട്ടികളായിരിക്കും, പക്ഷെ ഇവർ ഉപയോഗിക്കില്ല. അപ്പൊ അവർക്ക് ആ ആഗ്രഹം ചിലർക്ക് തിരിച്ചുണ്ടാവും. ഇതൊക്കെ വരുന്നത് നമ്മൾ ആർജിച്ച സഞ്ചിത കർമ്മങ്ങളിലുള്ളതാണ്. മോഡേൺ സയൻസ് പറയുന്നത് ജനറ്റിക് ആണ്, അത് പല കാര്യങ്ങളും അവർക്ക് നിരത്താൻ പറ്റും. മോഡേൺ സയൻസ് ഒക്കെ വന്നിട്ട് ഇപ്പൊ എത്ര വരെ മോർ ദാൻ ഒരു 100 years ആയിട്ടുള്ളൂ ശരിക്കും മോഡേൺ സയൻസ്. ഈവൻ 50 years ആയിട്ടുള്ള ഒറിജിനൽ മോഡേൺ സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കാലഘട്ടന നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ മോഡേൺ സയൻസ് എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാണ്, അതായത് ഭൂമി ഉണ്ടാവുന്നതും അങ്ങനത്തെ ഇതൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് അതിനെ സയൻസ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് അത്രയും ലിമിറ്റഡ് നോളജ് ഉള്ളു നമ്മളെ വെച്ച് നോക്കുമ്പോ. അത് അത്രയും ഡെവലപ്പ് ചെയ്യാൻ ഇനി വളരെയധികം എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ലെവലിൽ നമ്മൾ പറയുമ്പോ ഭൂമി, ജലം, അഗ്നി, വായു ശരിക്കും പഞ്ചഭൂതമാണെന്നും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇത് സൂക്ഷ്മ ശരീരത്തിന്റെ പാർട്ടാണെന്നും, അപ്പൊ അത് മരണശേഷം മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മങ്ങളിലേക്ക് നമുക്ക് പോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിക്കും ഭഗവാന്റെ പൂർണ്ണ അവതാരം ഉണ്ടല്ലോ, പൂർണ്ണ അവതാരങ്ങളുണ്ട്. പൂർണ്ണ അവതാരങ്ങളിൽ 3 അവതാരങ്ങൾ മെയിൻ വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്ന അവതാരം മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദയസായ വിഷ്ണു, നെക്സ്റ്റ് വരുന്നതാണ് ഗർഭോദയസായ വിഷ്ണു, നെക്സ്റ്റ് വരുന്നതാണ് ക്ഷീരോദയസായ വിഷ്ണു. അങ്ങനെ 3 വിഷ്ണുമാരുണ്ട്. നമ്മളെ രീതിയിൽ നമ്മൾ ഇത്ര വിഷ്ണു ഒന്നും നമുക്ക് കേട്ടിട്ടുണ്ടാവില്ല. നമ്മളെ രീതിയിൽ മാക്സിമം കേട്ടിട്ടുണ്ട് വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു. അപ്പൊ മഹാവിഷ്ണു, ഗർഭോദയസായ വിഷ്ണു, ക്ഷീരോദയസായ വിഷ്ണു, അങ്ങനെ 3 വിഷ്ണുമാരുണ്ട്. ആ 3 വിഷ്ണുവിൽ തന്നെ മഹാവിഷ്ണു ആണ് ശരിക്കും കാരണോദയ വിഷ്ണു എന്ന് പറഞ്ഞു. കാരണോദയസായ വിഷ്ണുവിന് ശരിക്കും സമഗ്ര പ്രപഞ്ചത്തിന്റെ സൃഷ്ടി എന്ന് പറഞ്ഞു. ഈ കംപ്ലീറ്റ് പ്രപഞ്ചത്തിന്റെ, അതായത് മഹാവിഷ്ണുവിന്റെ ഒരു ശ്വാസം ശ്വസിക്കുമ്പോഴാണ് അനേകമായിട്ടുള്ള പ്രപഞ്ചങ്ങൾ വരുന്നത്. ശ്വാസം പിൻവലിക്കുമ്പോൾ ആ പ്രപഞ്ചങ്ങൾ നശിച്ചു പോവുകയും ചെയ്യണം. അപ്പൊ ഒരു ശ്വാസത്തിലുള്ള ശരിക്കും ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞത് ഒരു ശ്വാസോച്ഛ്വാസമാണ്. ഒരു ശ്വാസോച്ഛ്വാസത്തില് ഒരു ബ്രഹ്മാണ്ടം ഉണ്ട്, അല്ലെങ്കിൽ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവണം. അതേപോലെ ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചു. അപ്പൊ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ആ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അവതാരമായിട്ടുള്ള ഗർഭോദയസായ വിഷ്ണു ശരിക്കും ആയ ഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ബ്രഹ്മാണ്ടങ്ങളിൽ വൈവിധ്യമായിട്ടുള്ള അതായത് പ്രകൃതിയുടെ വൈവിധ്യങ്ങൾ ഉണ്ടല്ലോ, വൈവിധ്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ പറയില്ല, പലതരം ഭൂമിയിൽ പല കാര്യങ്ങളുണ്ടാവും, മരങ്ങളുണ്ടാവും, അങ്ങനത്തെ എല്ലാം. അതിനൊരു ഒരു സാധനങ്ങൾ സൃഷ്ടിക്കാന്ന് പറയില്ലേ, അത് വൈവിധ്യം കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഗർഭോദയസായ വിഷ്ണു. അതിനത് ഡെവലപ്പ് ആവണം ശരിക്കും പറഞ്ഞു. മറ്റെന്ന് പറഞ്ഞ ഒരു രൂപരേഖ മാത്രമേ ഉള്ളൂ, ഇതിലാണ് ഡെവലപ്പ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഗ്രഹങ്ങളിലെ ജീവാത്മാക്കളുണ്ട്, അല്ലാതെ നമ്മളെ പോലെയുള്ള വ്യക്തികൾ, ശരീരമുള്ള അല്ലെങ്കിൽ ഇപ്പൊ വൃക്ഷലതാദികള്, ജന്തുജീവികള്, മനുഷ്യർ, ഇവർക്കെല്ലാവർക്കും കൂടിയിട്ടുള്ള ആ ജീവൻ, പരമമായ ആത്മാവ്, അത് ശരിക്കും കൊടുക്കുന്നത് ക്ഷീരോദയസായ വിഷ്ണു. അപ്പൊ 3 അവതാരങ്ങളാണ് ശരിക്കും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താക്കൾ എന്ന് പറയാം. അതിൽ പറഞ്ഞ ക്ഷീരോദയസായ വിഷ്ണു ശരിക്കും നമ്മളെ ഇതിൽ പരമാത്മാവായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. പരമാത്മാവാണ് ശരിക്കും ക്ഷീരോദയസായ വിഷ്ണു ആയിട്ട് നമ്മുടെ എല്ലാ ജീവാത്മാക്കളിലും കുടികൊള്ളുന്നത്. അപ്പൊ നമ്മള് പറയുമ്പോൾ ജീവാത്മാവ് അല്ലെങ്കിൽ ക്ഷീരോദയസായ വിഷ്ണു, പരമാത്മാവ് എന്ന് പറഞ്ഞത് ശരിക്കും എല്ലാവരും മനസ്സിൽ കുടികൊള്ളും. ജീവാത്മാവ് മാത്രം വ്യത്യസ്തമായിരിക്കും, പരമാത്മാവ് ഒന്നായിരിക്കും. അത് എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. അപ്പൊ അതിനെ ഇതില് പറഞ്ഞു വരുന്നത്. അപ്പൊ പ്രകൃതി, ഭൗതിക പ്രകൃതിയുടെ ഒരു ഡെഫിനേഷനാണ് ഒരു കൺക്ലൂഷൻ ഞാൻ പറഞ്ഞത്. 3 അവതാരങ്ങളുണ്ട്. അതിൽ 3 അവതാരത്തിന്റെ ഒരു ഫസ്റ്റ് മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദയസായ വിഷ്ണുവാണ്, പിന്നെ ഗർഭോദയസായ വിഷ്ണു, പിന്നെ ക്ഷീരോദയസായ വിഷ്ണു. ഞാൻ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സിമ്പിൾ ആയിട്ട് പറയാം, അച്ഛൻ, അമ്മ, മകൻ. അപ്പൊ അതേ രീതിയിൽ വരുമ്പോ അത് ഏകദേശം മനസ്സിലാവും. അപ്പൊ ക്ഷീരോദയസായ എന്താ പറയാ, കാരണങ്ങൾക്ക് കാരണം ഭഗവാൻ, പിന്നെ ഗർഭോദയസായ വിഷ്ണു, ക്ഷീരോദയസായ വിഷ്ണു. ക്ഷീരോദയ വിഷ്ണുണ് എല്ലാ ജീവാത്മാക്കളുടെ മനസ്സിലിരിക്കുന്നത്. അപ്പൊ അതിന്ന് ക്ലിയർ ആയി കിട്ടുന്ന മനസ്സിലാവണം. അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത് അത് ഭൗതികതല്ല, അത് ആത്മീയമായിട്ടുള്ളതാണ്. ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഡയറക്റ്റ് പഞ്ചഭൂത നിർമ്മിതമല്ലാതെ, പക്ഷെ ഭഗവാന്റെ തന്നെ ഒരു പവർ ഉണ്ട് അതില്. അത് പക്ഷെ ആത്മാവ് എന്ന് പറഞ്ഞത് എൻ്റർലി ഡിഫറെന്റ് ആണ്. അത് ഭഗവാന്റെ പാർട്ടാണ്. മറ്റേത് ഭഗവാന്റെ പാർട്ടല്ല,
ഭഗവാന്റെ നിർമ്മിതിയിൽ വരുന്നതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഞ്ചഭൂതത്തിൽ തന്നെ നമ്മൾ ലയിച്ചു കാണും. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് പഞ്ചഭൂതത്തിൽ ലയിക്കില്ല, അതെപ്പോഴും സ്വതന്ത്രമായിട്ട് നിൽക്കും. അത് ഭഗവാനിൽ ചെന്ന് ലയിക്കാം, അല്ലെങ്കിൽ ഭഗവാനിൽ എടുത്തു പോവാം. ഭഗവാനെ സ്വരൂപമാണ്. അപ്പൊ നമ്മുടെ സ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക, നമുക്കൊരു സ്വരൂപം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ സ്വരൂപം തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അതാണ് ആ സ്വരൂപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ പറഞ്ഞ നമ്മൾ മുക്തി ലെവലിൽ ആ ലെവലിലേക്ക് കിട്ടുമ്പോ നമുക്ക് പലതരം മുക്തി ഉണ്ടല്ലോ, 5 തരം മുക്തി ഉണ്ട്. അതിലൊരു മുക്തിയിലാണ് ഭഗവാന്റെ സ്വരൂപം കിട്ടുന്നത്. അതേ രൂപത്തിൽ തന്നെ ഭഗവാന്റെ ആ രൂപത്തിൽ തന്നെ നമുക്ക് ആ മുക്തി ലെവലിലേക്ക് ഉയരാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 5. അപരേയമിതന്യാ പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതില് ഭഗവാൻ ശരിക്കും അതൊന്നും കൂടെ ഭഗവാനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു തന്നില്ലേ പുരുഷാവതാരങ്ങൾ. ഇതിലൊന്നും കൂടെ ഭഗവാൻ പറഞ്ഞു വരുന്ന അടുത്ത ശക്തിന് അതൊന്നുകൊണ്ട് ജനറലൈസ് ചെയ്ത് പറയുന്നതാണ്. അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൊണ്ട് ഇവയ്ക്ക് പുറമെ, അതായത് പഞ്ചഭൂതങ്ങൾ, പ്രകൃതി, അത് കൂടാതെ മഹാഭാവ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൊണ്ട് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിത്. അപ്പൊ അത് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഭഗവാന്റെ ശക്തികളെ 3ആയിട്ട് തരംതിരിക്കാം. ഒന്ന് ബഹിരംഗ ശക്തി, ഒന്ന് ആന്തരിക ശക്തി, ഒന്ന് തടസ്സ ശക്തി. ഈ തടസ്സ ശക്തിയിൽ വരുന്നതാണ് ജീവാത്മാവ്. ആ ജീവാത്മാവാണ് നമ്മൾ. ആ ജീവാത്മാവ് ശരിക്കും ചെയ്യുന്നത് നമ്മൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ആത്മാവ്. ആ ആത്മാവ് എന്താ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിനെ ചൂഷണം ചെയ്യണം, അല്ലെ? ചൂഷണം ചെയ്യുന്ന പറഞ്ഞാൽ ഭൗതിക, ഇപ്പൊ നമ്മള് ഈ ഫോട്ടോസ് കാണിച്ചിരിക്കുന്ന പോലെ അൾട്ടിമേറ്റ് എല്ലാ ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിനെ ഉപയോഗിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അത്ര ഉള്ളത്. അതായത് 3 ശക്തികളുണ്ട് ഭഗവാന്റെ: ആന്തരിക ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. ബഹിരംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ ശക്തികൾ മുഴുവനും ബഹിരംഗ ശക്തിയിൽ വരും. ആത്മീയ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ എല്ലാം കൂടെ കവർ ചെയ്യുമ്പോൾ അത് ആത്മീയ ശക്തിയിൽ വരും. തടസ്സ ശക്തി എന്ന് പറഞ്ഞാൽ ഇത് 2 സ്ഥലത്തേക്കും പോകാൻ പറ്റുന്ന ഒരു കഴിവ് ആത്മീയ ജീവഗണങ്ങൾക്കുണ്ട്, ആത്മാക്കൾക്കുണ്ട്. അപ്പൊ അവർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികതയിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്വരൂപം കിട്ടി നമുക്ക് ആത്മീയതയിൽ പോയിട്ട് ഭഗവാനെ സേവിക്കാം, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്ത് നമുക്ക് ഓരോ കടമകൾ, അവിടെ കുറെ കർത്തവ്യങ്ങളുണ്ട്, അത് ചെയ്തു പോവാം. ഇപ്പൊ 2 ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ ജീവാത്മാക്കള് പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന പറയുന്നത്. ചൂഷണം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് മീനിങ് ചൂഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ചൂഷണമല്ല, ആയ ലെവലിൽ ആ ജീവഗണങ്ങൾക്ക് അതാണ് ആഗ്രഹം കാരണം കൊണ്ട് അതെടുക്കണം. അതെടുത്ത് അതിനനുസരിച്ചുള്ള ജീവിതങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൊരു പന്നീരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, അറപ്പ് തോന്നും. പക്ഷെ പന്നി കംപ്ലീറ്റ് എൻജോയ് ചെയ്യണം, അല്ലെ? പന്നീരെ ജീവിതം അത് ആ ജീവാത്മാവിന് അതാണ് ഇഷ്ടം. അപ്പൊ അത് പന്നി ജീവിക്കണം. നമ്മളെ സമൂഹത്തിൽ തന്നെ നോക്കിയാൽ അറിയാം, ചില മനുഷ്യരായാലും അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, അവർ അതേപോലെ ജീവിക്കണം. പക്ഷെ അൾട്ടിമേറ്റ് അതല്ല. നമുക്ക് പന്നീനെ നോക്കുമ്പോ നമുക്ക് ആ പന്നി വളരെ നീചമായിട്ടുള്ള ലെവലിലാണ് ജീവിക്കുന്നതായിട്ട് തോന്നും. പക്ഷെ പന്നിക്ക് തോന്നൂല, അത് ഒരിക്കലും തോന്നൂല. പന്നി ഫുൾ എൻജോയ്മെന്റാ. എന്ന് പോലെയാണ് മനുഷ്യവർഗത്തിലും നമുക്ക് തോന്നും, അല്ലെങ്കിൽ ചിലവർക്ക് തോന്നും, ചിലവർക്ക് നമ്മളെ കാണുമ്പോൾ തോന്നും, അല്ലെങ്കിൽ നമുക്ക് ചിലവരെ കാണുമ്പോൾ തോന്നും. അതൊക്കെ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് അത് ആഗ്രഹം, അത് നമ്മൾ എൻജോയ് ചെയ്യണം. ഭഗവാൻ അതിനൊരിക്കലും ഗ്യാരണ്ടി പറഞ്ഞില്ല. പക്ഷെ അൾട്ടിമേറ്റ് ഹാപ്പി പന്നിയുടെ ജീവിതവും നമ്മുടെ ജീവിതവും അല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതം. അൾട്ടിമേറ്റ് പരമാനന്ദം എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ ഭഗവാനെ കൂടി ഇരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിൽ ചെല്ലുമ്പോ ആയ ആത്മീയ ലോകം, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം എന്നാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 7. മത്ത പരതരം നാന്യാകിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത് പറയണത് ഭഗവാൻ. ഇതിപ്പോ നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനാണ് എല്ലാത്തിന്റെ കാരണങ്ങൾക്കുള്ള കാരണം, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭഗവാനായിട്ട് ലിങ്ക് ഉണ്ടാവും. ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല.
അതാണ് മാല കാണിച്ചിരിക്കുന്നതിന്റെ മീനിങ് അത് തന്നെയാണ്. മാലയുടെ ബേസ് മുത്തുകളൊക്കെ ഉണ്ട്, പക്ഷെ ബേസ് എന്തായാലും നൂലാണല്ല. നൂല് പോയി കഴിഞ്ഞാൽ മാലയില്ല, മണികളൊക്കെ ചിതറിപ്പോകും. അപ്പൊ അതിനൊരു കണക്ഷൻ ഉണ്ട്. ഇതിനെല്ലാതും കണക്ട് ചെയ്തിരിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രേ ഉള്ളൂ. ഈ എല്ലാത്തിന്റെ അതിന് കാരണങ്ങളുടെ കാരണം അത് ഭഗവാൻ. അതിന് ശരിക്കും ഈ അദ്ദേഹത്തിൽ ഭഗവാൻ പറയുന്നത് ഞാൻ എന്താണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒരേ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. ഞാൻ എന്താണെന്നും എന്റെ ക്വാളിറ്റി എന്താണെന്നും ഞാൻ ഈ ലോകത്ത് എന്താണെന്നും അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരു ശ്ലോകം ഇത് ഇത്രേ ഉള്ളൂ. ഇതില് ഭഗവാൻ ഒരു മാലയുടെ നൂല് പോലെയാണ്. അപ്പൊ നൂല് നമുക്കറിയാം, നൂലില്ലെങ്കിൽ മാലയ്ക്ക് അസ്തിത്വമില്ല, മാല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ഈ ലോകം എന്ന് പറയുന്നത്. ആത്മീയ ലോകമായില്ലെങ്കിലും ഭൗതിക ലോകം. ഈ ആത്മീയ ലോകം ഭൗതിക ലോകം ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1/4 ഭൗതിക ലോകം, 3/4 ആത്മീയ ലോകമാണ്. പകുതിയല്ല, 3/4 ഭാഗം എന്താ പറയുന്നത് ആത്മീയ ലോകങ്ങൾ എന്ന് പറയുന്നത്. ആ ഭാഗം മാത്രമുള്ള ഭൗതിക ലോകം. അതിനൊരു ജനറൽ ഒരു ഡിവിഷൻ വരുമ്പോൾ അത്രയുണ്ട് ആത്മീയ ലോകം. അപ്പൊ ഭൗതിക ലോകം തന്നെ നമുക്ക് ഇമേജ്, നമ്മളെ ബ്രഹ്മാണ്ടം തന്നെ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എത്ര ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ശ്വാസത്തിന് തന്നെ ഇത്ര ബ്രഹ്മാണ്ടങ്ങളാണ് ഡെവലപ്പ് ആയിട്ട് വരുന്നത്. അപ്പൊ ആ ബ്രഹ്മാണ്ടത്തിലെ ഇപ്പൊ നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോ അതിലെത്ര ഇപ്പൊ സയൻസിന്റെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഗാലക്സികൾ, അനവധി ഗാലക്സികൾ, അത് തമ്മിൽ ക്ലസ്റ്റർ ഗാലക്സികൾ അങ്ങനെ വരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഗാലക്സിയിലെ മിൽക്കി വേ ഗാലക്സിയിലെ ഒരു എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സൂര്യന്മാരിലെ ഒരു സൂര്യനാണ് നമ്മുടെ സൂര്യൻ. ആ സൂര്യനിൽ തന്നെ 9 ഗ്രഹങ്ങളിൽ ഒരെണ്ണമാണ് നമ്മളെ ഭൂമി. ആ ഭൂമിയിലെ നമ്മളെ ഏതാണ് ഇന്ത്യ മഹാരാജ്യത്തിലെ കേരളത്തിലെ ഒരു മനുഷ്യനാണ് നമ്മൾ. അപ്പൊ നമ്മളെ ലെവല് നമ്മളെ ബ്രഹ്മാണ്ടമായിട്ടും ഭഗവാനായിട്ടും നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഡിഫറൻസ് ഉണ്ട്. അത് ഇപ്പൊ മോഡേൺ സയൻസ് ഇപ്പൊ ഒരു 50 വർഷമായിട്ടുള്ളൂ ഇത് ഇങ്ങനെയാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ നമ്മ അതിന് മുന്നത്തുള്ള കാലഘട്ടത്തിൽ ഈ സയൻസിന്റെ രീതിയിൽ പോകുന്ന സയൻസ് അന്ന് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. മാക്സിമം 2-3 ഗ്രഹങ്ങൾ ഉണ്ടെന്ന് അത്രയും അവിടെ അവരുള്ളൂ. പക്ഷെ ഇതിനെ മുന്നേ നമുക്കറിയാം നമ്മ ബ്രഹ്മാണ്ടങ്ങൾ എന്നാണ് പറഞ്ഞത്. അണ്ടങ്ങളാണ് ബ്രഹ്മാണ്ടങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊരു ഭൂമിയുടെ സൈസും കാര്യങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് അതിൽ പറഞ്ഞത്. അപ്പൊ ഇത് ഇത്ര നമ്മൾ അത്രയും ആ ഡെയിലേക്ക് പോണില്ല. അതായത് എല്ലാതും ഭഗവാനായിട്ട് കണക്ട് ചെയ്തിരിക്കണം. ഭഗവാൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. അതായത് ശരിക്കും ഭഗവാന്റെ ഫോം എനർജിയാണ്. അപ്പൊ എനർജി ഫോമിൽ നിന്നാണ് എല്ലാതും ഡെവലപ്പ് ആയിട്ടുള്ളത്. അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും വലിയ കൺസെപ്റ്റ്. അപ്പൊ എനർജി എന്ന് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭൗതിക ലെവലിൽ ചിന്തി കഴിഞ്ഞാൽ ഭഗവാൻ എനർജിയാണ്. അതിന് അതീന്ദ്രിയം എന്ന് നമുക്ക് അത് ഇമേജ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു നമുക്ക് എനർജിനെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. കാരണം അത് എനർജിയാണ്. അതേപോലെ ഭഗവാന്റെ ശരീരം അല്ലെങ്കിൽ അതാണ് ഭഗവാന്റെ ആത്മാവും ശരീരവും അതീന്ദ്രിയം എന്ന് പറയുന്നത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു വസ്തു ഒരു മാറ്റർ ആണെങ്കിൽ നമുക്കത് ഇമേജ് ചെയ്യാൻ പറ്റും. അത് ഇങ്ങനെ ഇരിക്കും, അത് ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അതാണ് ഭഗവാന്റെ ഇതെന്ന് അതീന്ദ്രിയം എന്ന് പറയുന്നത്. പക്ഷെ ഇതുണ്ടെങ്കിലോ ഈ ലോകം നിലനിൽക്കുള്ളൂ. അതിനെ കണക്ട് ചെയ്യുന്നത് ഭഗവാൻ ഇതാണെന്ന്. ഭഗവാന്റെ നൂലെന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാന് ഇതുണ്ടെങ്കിലോ ഈ ലോകം നിലനിൽക്കുള്ളൂ. ഇതാണ് ഈ ലോകത്തിന്റെ നിലനിൽപ്പ്. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 8. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഃ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുന്തിപുത്ര, ജലത്തിന്റെ രസവും സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും വേദമന്ത്രത്തിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. നമ്മൾ ഇതിന് ഓരോന്നും നമുക്ക് തിരിക്കാൻ പറ്റില്ല. ജലത്തിന്റെ രസം നമുക്ക് എടുത്തു മാറ്റാൻ പറ്റില്ല. അത് അതിൽ കൂടെ യോജിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം അത് അതിന് എടുത്തു മാറ്റാൻ പറ്റില്ല. അതിലായിട്ട് കണക്ട് ആയിട്ടിരിക്കുന്നു. മനസ്സിലായി? അതാണ് ആ ചൈതന്യം പറയുന്നത്. നമ്മൾ വെള്ളം കുടിക്കുമ്പോ നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള സാധ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? അത് ആ സാധന ശരിക്കും ഭഗവാൻ നമ്മളെ അസുഖങ്ങൾ മാറുന്നത് എന്തൊക്കെയാണെങ്കിലും അതാണ് ആ ഒരു ചൈതന്യം. അതെന്ന് പറഞ്ഞത് അത് ഞാനാണ്. അതെന്ന് പറഞ്ഞു അതാണ് ഞാൻ. അപ്പൊ നമ്മ ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണ്. അതായത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി അത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതായത് വെള്ളത്തിലെ ആ രസം, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം. സൂര്യചന്ദ്രന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അതിനടുത്ത് മാറ്റാൻ പറ്റില്ല. അതുപോലെ വേദമന്ത്രങ്ങളിലെ പ്രണവം നമുക്കറിയാം. വേദമന്ത്രത്തിലെ ഏതൊരു വേദമന്ത്രത്തിലെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞത് ഓങ്കാരം അല്ലെ പ്രണവം വെച്ചിട്ട് നമ്മൾ ചെയ്യാം. അപ്പൊ ആ പ്രണവം എന്ന് പറയുന്നത് അത് ഞാൻ തന്നെയാണ്. അപ്പൊ അൾട്ടിമേറ്റ്
വേദം നമ്മൾ പണ്ട് പറയുന്നത് വേദദൃഷ്ടാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ വേദങ്ങളെ കാണാനുള്ള കഴിവുള്ള ആത്മീയമായിട്ടുള്ള ആചാര്യന്മാരുണ്ട്. അവര് വേദങ്ങളെ കാണുകയാണ് ചെയ്യുക, നമ്മൾ കേൾക്കുകയാണ് ചെയ്യുക. അപ്പൊ അതാണ് അതീന്ദ്രിയ ലെവൽ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് പോകണില്ല. ആ വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അതൊന്നും നമുക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പൊ അതിൽ കൂടെ ഇന്റർ കണക്ട് ആയിട്ടിരിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതില്ലെങ്കിൽ അതില്ല, പ്രകാശം ഇല്ലെങ്കിൽ സൂര്യനില്ല, മനസ്സിലായി? ജലത്തിൽ രസമില്ലെങ്കിൽ ജലമില്ല. അപ്പൊ അങ്ങനെ വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ മുഴുവനും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊന്നില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ശ്ലോകങ്ങളാണ്. ഇപ്പൊ ജലത്തിൽ ഒരു രസമുണ്ട് അല്ലെ? അപ്പൊ ആ രസം എന്ന് പറഞ്ഞാണ് ഭഗവാൻ. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ ഇങ്ങനത്തെ കുറച്ച് ശ്ലോകങ്ങൾ ഇങ്ങനെ ഒരേ ശ്ലോകങ്ങൾ ഇങ്ങനെ ഭഗവാൻ എന്തിലാണ് ഉൾപ്പോയിരിക്കുന്നത് ഓരോ ശ്ലോകത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകങ്ങളെല്ലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 10. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്വിനാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാരുടെ ബുദ്ധിയും ശക്തിയുടെ തേജസ്സുകളും ബുദ്ധിമാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഓരോന്നിന്റെ കാര്യം. അപ്പൊ ബുദ്ധി ഇല്ലെങ്കിൽ നമുക്ക് എല്ലാതും ഉണ്ട്. ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റും. നമ്മള് പിന്നെ ഒരു ഡെഡാണ് അല്ലെ? നമ്മളെ ശരീരം എന്ന് പറഞ്ഞ പേര്. അപ്പൊ കറണ്ട് ഇല്ലെങ്കിൽ നമ്മളൊരു മിക്സി വർക്ക് ചെയ്യാത്ത പോലെ അത് ഡെഡായി. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മളെ ബുദ്ധിമാരുടെ ബുദ്ധി എന്ന് പറഞ്ഞത്. അത് ഞാൻ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ഓരോ ശ്ലോകം കൂടെ പറഞ്ഞു തരുന്നു. തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെയായിരിക്കും. പിന്നെ ആദിപുണ്യം സർവ്വജീവജാലങ്ങൾ, അതിന് ഞാൻ പറഞ്ഞു തന്നത് കാരണോദായ സായി വിഷ്ണു, ഗർഭോദായ സായി വിഷ്ണു, ക്ഷീരോദായ സായി വിഷ്ണു, ക്ഷീരോദായ സായി വിഷ്ണു എന്നാണ് ശരിക്കും ആ പരമാത്മാ രൂപം വരുന്നത്. അപ്പൊ അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഗർഭോദായ സായി വിഷ്ണുവിന് ശരിക്കും ഓരോ വൈവിധ്യങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അതൊന്നില്ലെങ്കിൽ അതില്ല, അത് സബ്ജക്റ്റേ ഇല്ല. അപ്പൊ അതാണ് ഭഗവാൻ ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ അല്ലാതെ ഉള്ളൂ. അത് കണക്ട് ചെയ്യണത് അതിന്റെ ഉള്ളിലുള്ള മെയിൻ ചൈതന്യം അത് ഭഗവാനായിരിക്കും. അതാണ് പറഞ്ഞത് അതിന്റെ ആദ്യ ബീജം ഞാനായിരിക്കും, ബുദ്ധിമാരുടെ ബുദ്ധി ഞാനായിരിക്കും, പിന്നെ തേജസ്സുകളുടെ തേജസ് ഞാനായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ചര അചര രണ്ടു തരം ഇതുണ്ട്, ചലിക്കുന്നതും ചലിക്കാത്തതും. അപ്പൊ നമ്മൾ സാധാരണ പറയുമ്പോ ചലിക്കാത്തതുകൊണ്ട് ചലിക്കുന്നത്. അപ്പൊ നമുക്കറിയാം വിഷലതാദികൾ അത് ചലിക്കില്ല, മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ചലിക്കണം. അപ്പൊ അത് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏകദേശം ചരാചര എന്നുള്ളത്. അപ്പൊ അതിൽ തന്നെ സിമ്പിൾ ആയിട്ട് പറയുമ്പോ 54 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. ആ 54 തന്നെ 4 ലക്ഷം ജീവവർഗങ്ങൾ 4 ലക്ഷം നമ്മള് മനുഷ്യന്മാർ തന്നെയുണ്ട്. 4 ലക്ഷം തരത്തിലുള്ള മനുഷ്യന്മാരുണ്ടെന്ന് പറയുന്നത് നമുക്ക് കൊണ്ട് മനസ്സിലാവില്ല 4 ലക്ഷം എന്ന് പറഞ്ഞു. അതിൽ അപരിഷ്കൃതമായ ജനങ്ങളുണ്ടാവും. അവരായാലും ഇൻഡയറക്റ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം പലതരത്തിലുള്ള അവർക്കും ഉള്ളിന്റെ ഉള്ളിലൊരു ഭക്തി ഉണ്ട്. അവര് അതറിയാത്തായിട്ട് പല കാര്യങ്ങളും ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഉണ്ട് അപ്പൊ അതിന്റെ ബീജമായ ചൈതന്യം കൊടുക്കുന്നതെല്ലാതും ഞാനാണെന്ന് പറയുന്നത്. ഹരേഷ്. അപ്പൊ ഇത്ര ഈ ശ്ലോകങ്ങളിൽ നിന്നുള്ളൊക്കെ ഇത്ര നിങ്ങൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. ഈ ശ്ലോകങ്ങൾ എല്ലാതും ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓരോ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം 12. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാത്വികങ്ങളും രാജസങ്ങളും താമസ്യങ്ങളുമായ എല്ലാ അവസ്ഥയും എന്റെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ശ്ലോകത്തിൽ നിന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മനസ്സിലാക്കാൻ ഇത്രേ ഉള്ളൂ. കാരണം ഭഗവാന്റെ ഒരു ശക്തിയാണ് ഭൗതിക പ്രകൃതി. അതിലുള്ള 3 ഗുണങ്ങളാണ് സത്ത്, രജസ്, തമസ്. ഈ ഭൗതിക പ്രകൃതിയിലാണ് നമ്മൾ ബദ്ധാത്മാക്കൾ വരുന്നത്. അപ്പൊ ബദ്ധം എന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ
നമ്മളെ കയറുകൊണ്ട് കെട്ടിയിട്ടുള്ളതാണ്, ബദ്ധമായിട്ടുള്ള ജീവിതമാണ്. ആ കയറിന്ന് അഴിക്കണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് അഴിക്കാൻ പറ്റില്ല അല്ലെ, നമ്മുടെ കയറിൽ ഒരാൾ പിടിച്ച് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അഴിക്കാൻ പറ്റില്ല. അതിനൊരു സഹായി വേണം. ആ സഹായിയാണ് ശരിക്കും ഗുരുനാഥൻ എന്ന് പറയുന്നത്. ആ സഹായിയിൽ കൂടി മാത്രമേ അത് അഴിക്കാൻ, ആ അഴിക്കേണ്ട വിധം ആ ഗുരുനാഥനെ അറിയുള്ളൂ. ആ വിധം മനസ്സിലാക്കി കൊടുക്കണം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ആ ഗുരുനാഥനെ അറിയാം. കാരണം അത് നമ്മൾ ആ ഗുരുവിനെ ആശ്രയിക്കുന്നു. വേറൊരു വ്യക്തിക്ക് മാത്രം അത് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ സാത്വികവും രാജസ്യവും താമസ്യവും എല്ലാം എന്റെ അവസ്ഥയാണ്. അതായത് നമുക്കറിയാം ഭഗവാന്റെ ഒരു ശക്തിയാണ്, ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ് ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയിലുള്ള 3 ഗുണങ്ങളാണ് രജസ്, തമസ്, സത്ത്, രജസ്, തമസ് ഗുണങ്ങൾ. അപ്പൊ ഇതെല്ലാതും ഭഗവാന്റെ ശക്തിയാണ്. അതാണ് ബഹിർസ്ഫുരങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അവയെല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ അൾട്ടിമേറ്റ്, കാരണം ഭഗവാന്റെ ശക്തി എന്ന് വരണം. അപ്പൊ അത് അൾട്ടിമേറ്റ് ഭഗവാൻ തന്നെ എന്ന് പറയുന്നത്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. കാരണം അത് ഞാനാണ്. അതാണ് ആ ഫിലോസഫിക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്തത്. അത് ഞാനല്ല, ഞാൻ സൃഷ്ടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്റെയാണ് അത്. മനസ്സിലായേ? ഇപ്പൊ നമ്മുടെ കൈ പോലെ തന്നെ, അത് കൈ ഞാനല്ല, പക്ഷെ കൈ എന്റെ അല്ലേ, അത് എന്ന് പറഞ്ഞ പോലെയാണ് ആ കൺസെപ്റ്റ്. കാരണം അത് എന്റെയാണ്, പക്ഷെ അത് ഞാനല്ല. മനസ്സിലായി? അപ്പൊ അത് തന്നെ പറഞ്ഞ ബഹിസ്ഫുരങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല. അതായത് അധീനനല്ല. അധീനനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും, ഭഗവാനെ സത്ത്, രജസ്, തമസ് ഈ 3 ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുകയില്ല. കാരണം അത് ഭഗവാനൊക്കെ നിർമ്മിച്ച വ്യക്തി കാരണം കൊണ്ട് ഭഗവാൻ നിങ്ങൾക്ക് അധീനനാണ്. അതാണ് ഭഗവാൻ നിർഗുണൻ എന്ന് പറയുന്നത്. നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഗുണമില്ലാത്തവനല്ല, ഈ ഗുണങ്ങളൊന്നും അഫക്റ്റ് ചെയ്യാത്ത വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പൊ അത് നിർഗുണനാണ്. ഭഗവാൻ നിർഗുണനാണ്, എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അതെല്ലാം കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ് അത്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടി എന്ന് പറയുമ്പോൾ ഭഗവാൻ പറഞ്ഞ സൃഷ്ടിച്ച അവിടെ വ്യക്തിയല്ല ചെയ്യണത്, അത് ഭഗവാന്റെ പാർട്ടായിട്ടല്ല തന്നെ ഇരിക്കും. നമ്മളെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൊബൈൽ ഉണ്ടാക്കി, അതിൽ ഒരു വേറെ വസ്തു ഉണ്ടാക്കി, അത് അവിടെ സൃഷ്ടിച്ചു വെച്ചത് അതല്ല, അതും ലിങ്ക്ഡ് ആണ്. അതിന് നമ്മൾ അതീന്ദ്രിയ ലെവൽ, നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവാത്തത്. അതിന് അതീന്ദ്രിയ ലെവൽ എന്ന് പറയുന്നത്. അതിന് പറഞ്ഞത് ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു പറഞ്ഞു. അതെല്ലാതും എന്നിലാണ്. അതിന് അർജുനൻ വിശ്വരൂപം കാണുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അർജുനൻ കാണുന്നുണ്ട്. അതായത് ആ സമയത്ത് ഇതുപോലെ ഗീത ഉപദേശിക്കുന്ന രംഗങ്ങളടക്കം അർജുനൻ കാണുന്നുണ്ട്. അപ്പൊ അതിനായ രൂപം തന്നെ, അതിന് ശരിക്കും അതീന്ദ്രിയ രൂപം എന്ന് പറയുന്നത്. അതിന് അർജുനൻ കാണിച്ചു കൊടുക്കണം. ആ സമയത്ത് യുദ്ധം കഴിയുന്നതും യുദ്ധം കഴിഞ്ഞ കാര്യങ്ങളും എല്ലാതും അർജുനൻ കാണുന്ന വിശ്വരൂപം കാണുന്നുണ്ട്. അതിന് അതീന്ദ്രിയില്ല. അപ്പൊ അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ ഒക്കെ പറഞ്ഞു തരുന്നത്. കാരണം ഭൗതിക സൃഷ്ടിച്ച ഞാനാണ്, പക്ഷെ ഞാൻ അതിനില്ല, ഞാൻ സൃഷ്ടി മാത്രമേ ഉള്ളൂ. അത് എന്നായിട്ട് കണക്റ്റഡ് ആണ്, പക്ഷെ ഞാനല്ല അത് എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ശ്ലോകം 14. ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി തന്നെയാണ്. അതിനെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല എന്ന് പറയുന്നത്. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അതാണ് ഭക്തി ഈസി അല്ല, പക്ഷെ ഒരു ഒറിജിനൽ ഭക്തനായി കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിരിക്കും. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. കാരണം പ്യുവർ ഡിവോട്ടി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ഇഷ്യൂ, ഒരു സബ്ജക്റ്റും ഇല്ല. അദ്ദേഹം നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ മദ്യം ഭൗതിക ലോകത്തിലല്ല ജീവിക്കുന്നത്, അദ്ദേഹം തീർച്ചയായിട്ടും ആത്മീയ ലോകത്തിലായിരിക്കും. അതിനെ പറഞ്ഞത് അവർക്ക് സംബന്ധിച്ച് വളരെ ഈസി ആയിരിക്കും. പക്ഷെ സാധാരണ വ്യക്തികൾക്ക് അത് അത്ര എളുപ്പമല്ല ഈ കാര്യങ്ങൾ അറിയാൻ. ഭഗവാൻ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതിനൊരു ബ്രഹ്മസംഹിതയിൽ തന്നെയുള്ള ഒരു ശ്ലോകമാണ് ഇത് നമ്മുടെ സഹസ്ര സദ സേവ മാന്യം, അതായത് ലക്ഷ്മി സേവമാനം എന്ന് പറഞ്ഞ, അതായത് ലക്ഷം ഐശ്വര്യ ദേവതകള് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ആ ഐശ്വര്യം തന്നെ നമുക്ക് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഐശ്വര്യങ്ങളാണ് അതിൽ ലക്ഷ്മി ദേവി, ഇത്രയും ലക്ഷ്മി ദേവിയാണ് ഭഗവാനെ ഇത് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ടും ഭഗവാന്റെ മനസ്സിലാരാ? ഭക്തനാണ്. മനസ്സിലായി? അല്ലെങ്കിൽ ഭക്തന്റെ മനസ്സിലാണ് ഭഗവാനുള്ളത്. അതാണ് ഭക്തൻ. ഭഗവാൻ ഒരിക്കലും
ഭക്തനെ കൈവിടില്ല എന്ന് പറഞ്ഞു. അത് നമുക്കറിയാം, കഥകളിൽ നമുക്കറിയാം. കുചേലന്റെ കഥ വരുമ്പോഴും നമുക്കറിയാം, കുചേലൻ അവില് കൊടുക്കുന്നതും ലാസ്റ്റ് എല്ലാതും ഭഗവാൻ കൊടുക്കുന്ന സമയത്തിന് ലക്ഷ്മി ദേവിയെ കൈപിടിക്കുന്നതും ഒക്കെ നമുക്ക് അറിയാം. ലക്ഷ്മി ദേവി അല്ല, രുക്മിണി ദേവി. അപ്പൊ രുക്മിണി ദേവിയെ കൈപിടിക്കുന്നതും, അതായത് അപ്പൊ അവിടെയാണ് ഭഗവാൻ എല്ലാതും എടുത്തു കൊടുക്കണം, മനസ്സിലായി. അപ്പൊ അതാണ് കാര്യം. ഭക്തന്റെ ഉള്ളിലാണ് ശരിക്കും ഭഗവാൻ ഇരിക്കുന്നത്. അതാണ് ഭഗവാൻ കരുണം. ഭഗവാൻ ഭക്തനാവാൻ വളരെ ടഫാണ്. പക്ഷെ ഭക്തനായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിരിക്കും. അതാണ് പറഞ്ഞത്. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 15. നമാ ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ഭഗവാൻ 2 തരം ഇതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കണം. അതായത് ഭക്തന്മാരും ഭക്തന്മാരല്ലാത്ത ഒരു ക്ലാസിഫിക്കേഷൻ കൊടുക്കുന്ന ശ്ലോകങ്ങളാണിത്. ഇതിൽ ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും ലഹരിയിൽ അകപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരുമായ അവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 തരം വർഗമുണ്ട്. വർഗം എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ തന്നെ 4 ടൈപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് അസുരവർഗം നമുക്ക് പറയാം. അവരൊരിക്കലും ഭഗവാനിൽ ശരണം പ്രാപിക്കില്ല. അവർക്ക് അതിനുള്ള ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവര് നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാത്ത 4 കൂട്ടരുണ്ട്, ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യുന്ന 4 കൂട്ടരുണ്ട്. അതിൽ ആദ്യത്തേത് ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാത്ത അസുര ഗുണങ്ങളെ പറ്റിയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, അസുര സ്വഭാവികള്. അതിൽ മൂഢന്മാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭാരം ചുമക്കുന്ന പറയപ്പെടും. അതായത് ഈ ഭൗതിക പ്രകൃതിയിൽ ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ചെയ്യുക, അതിൽ നിന്ന് എന്തെങ്കിലും ബലം കിട്ടാം, അത് വേറെ എന്തെങ്കിലും ചെയ്യാം, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവരുടെ ജീവിതം ഒരു ഉദാഹരണം കഴുതേനെ പോലെയാണ്. അവരിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ എന്തിനാണ് ചെയ്യണത്, അത് എന്തിനാ ചെയ്തെന്നും കൂടെ അവർക്ക് അറിയില്ല. അതിനെന്തെങ്കിലും ഒരു ബലം കിട്ടും. കഴുതയ്ക്ക് എന്തെങ്കിലും നമ്മൾ പറഞ്ഞില്ല, ഇത്തരം പണിയെടുപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു പുല്ല് കൊടുത്താൽ മതി, അത് കഴിച്ച് അതാണ് ഹാപ്പി എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് ശരിക്കും മൂഢന്മാര്, അതിന് ശരിക്കും കഴുതകൾ എന്ന് പറയുന്നത്. അവർക്ക് ഒരിക്കലും ഭഗവാന്റെ ശബ്ദം കേൾക്കാനോ അതിനൊരു സമയമോ അതൊന്നും ക്ഷമയോ ഇതൊന്നും അവർക്ക് ഉണ്ടാക്കില്ല. അവർക്ക് എന്തെങ്കിലും ബലം മാത്രം പ്രതീക്ഷിച്ചിരുന്ന അവരുടെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. അതാണ് മൂഢന്മാരെന്ന് പറയുന്നത്. നരാധമന്മാരെന്ന് പറയുന്നത് ഭഗവതിയിൽ പറയുന്നത് അവരെ സംബന്ധിച്ചെന്ന് വെച്ചാൽ മനുഷ്യരായിരിക്കും, പക്ഷെ എന്നിരുന്നാലും അവരെ ലെവല് അത്രയും താഴ്ന്ന ലെവലായിരിക്കും. അവർക്ക് എന്ന് പറയില്ല, അവരെ ഭഗവത ശ്രമിക്കാൻ തന്നെ ശ്രമിക്കില്ല. അവർക്ക് അറിയാം ഭഗവത് ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കും എന്ന് പറയുന്നത്. കാരണം അവർക്ക് അത് നമ്മളിപ്പോ അത് പറഞ്ഞു കൊടുത്താലും അവര് ആ ഭാഗത്തേക്കേ വരില്ല. ശ്രവണത്തിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. നരന്മാരാണ്, പക്ഷെ അതിനേലും അവര് നരന്മാരിന് ശ്രേണിയിൽ തന്നെ കടത്താൻ പറ്റില്ല. അതിനേലും താഴ്ന്ന ലെവലുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവര് ഒരിക്കലും ഭഗവാന്റെ ശബ്ദം കേൾക്കാനോ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കാനോ വരില്ല. അവരൊരിക്കലും ഭഗവാന്റെ കാര്യങ്ങൾ ആ ഭാഗത്തേക്ക് തന്നെ തിരിയില്ല എന്ന് പറയില്ലേ. സമയം ഉണ്ടെങ്കിൽ കൂടിയും അവർ ആ ഭാഗത്തേക്ക് തിരിയില്ല. അവരാണ് നരാധമന്മാര്. അവർക്കും നമ്മള് ദുഷ്കൃതികളെ കൂട്ടത്തിൽ നിന്ന് പെടുന്നത്. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾക്ക് അവർക്ക് എത്തൂല. അങ്ങനെ ദുഷ്കൃതികളിലെ 2ാമത്തെ വിഭാഗമാണ് നരാധമന്മാര്. പിന്നെ ദുഷ്കൃതികളാൽ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ 3ാമത്തെ വിഭാഗം. മായികമായ ഭൗതിക ശക്തിയിൽ അവർ ആർജിച്ചത് ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായശക്തി അവരെ വഴി തെറ്റിക്കഴിഞ്ഞാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഈ ദുഷ്കൃതിയിൽ മായയിൽ അപഹരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവർക്ക് ജ്ഞാനം ഉണ്ടാവും, ഭൗതികമായിട്ടുള്ള ജ്ഞാനവും കാര്യങ്ങളും അവർക്കുണ്ടാവും. അവർക്ക് കുറെ തത്വജ്ഞാനങ്ങൾ അറിയാൻ അവര് ചെയ്യുവാൻ സയന്റിസ്റ്റുകളുമായിരിക്കാം. പക്ഷെ അവരെന്ന് പറഞ്ഞാൽ ഈ മായയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ നമ്മളെ മോഡേൺ സയൻസ് തന്നെ കൂട്ടിയാൽ അവര് വേറെ എന്തിനോ വേണ്ടി അവര് ജീവിതം പാഴ്ചെലവ് പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം അല്ലെ. ഓരോ ടെക്നോളജി ഡെവലപ്പ് ചെയ്യും, അതൊക്കെ. പക്ഷെ അതാണ് പറഞ്ഞ അവർക്കും അതിലാണ് ബിസി. അവർക്ക് വേറൊരു ലൈഫ് ഇല്ല. ഇപ്പൊ നമ്മൾ ഹൈ ലെവലുള്ള മോഡേൺ സയൻസുകൾ അവരുടെ ലൈഫ് തന്നെ
അവരായ റിസർച്ചിന് വേണ്ടി മാറ്റിവെക്കും. അത് തന്നെയാണ് അവരുടെ ലൈഫ്. അപ്പൊ അങ്ങനത്തെ വ്യക്തികൾക്കും ഒരിക്കലും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനോ വേറെ ഒന്നിനും അവർക്ക് സമയം ഉണ്ടാവില്ല. അവരുടെ ലൈഫ് അത് തന്നെ ആയിരിക്കും. അതാണ് ദുഷ്കൃതിയാൽ മായയാൽ പെട്ടിരിക്കുന്നത്. ആ മായയിൽ അവരെ ജീവിതം അപഹരിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ അതാണ് ജീവിതം വെച്ച് അവർ ചെയ്യുന്ന നല്ല കാര്യമാണ്. അവര് ഞാനുണ്ട്, പക്ഷെ അവർ ഞാൻ ഉപയോഗിക്കുന്ന സ്ഥലം മാറി. അപ്പൊ അവരെന്ത് ചെയ്യും? അവരൊരിക്കലും ഭഗവാനിലേക്ക് ഒരിക്കലും എത്തില്ല. അവർ അതിൽ കിടന്ന് ഇങ്ങനെ ബിസിയായി കറങ്ങിക്കൊണ്ടിരിക്കും. അവർക്ക് തന്നെ ആഗ്രഹങ്ങളും മറ്റുള്ള ധനം സമ്പാദിക്കാൻ മറ്റുള്ളൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാം വലിയ ഹൈ ലെവലിലുള്ള പ്രൊഫഷണൽസ്, ഹൈ സയന്റിസ്റ്റ്, അവർക്ക് പൈസ ഇമ്പോർട്ടൻസ്, അവർ അതിലാണ് സന്തോഷം കണ്ടുപിടിക്കുക. അപ്പൊ അവർക്കും ഒരിക്കലും അവരെത്തില്ല എന്ന് പറയുന്നത്. അസുര സ്വഭാവികൾ, അതിൽ അസുര ഭാവം ആശ്രിതർ, ആ 4ാമത്തെ ദുഷ്കൃതികൾ, ഇവർ തികച്ചും നാസ്തികരാണ്. അവർ പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. അവർ അസുര സ്വഭാവികളാണ്. അവരും ഭഗവാൻ ഇല്ലാന്ന് തന്നെ പറഞ്ഞു നടക്കുന്ന വ്യക്തികളാണ്. അതായത് ഇപ്പൊ നമ്മൾ ഹിരണ്യകശിപിന്റെ കഥ പറഞ്ഞ പോലെ, ഹിരണ്യകശിപി ഒരിക്കലും വിചാരിക്കണില്ല ഭഗവാൻ വരുന്നായ നമ്മളെ നരസിംഹാവതാരം എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ശരിക്കും ഹിരണ്യകശിപിനെ അറിയണില്ല. അങ്ങനെയാണ്. അത് കാരണം കൊണ്ടാണ് ആ ലെവലിലുള്ള ഒരു രൂപത്തെ ലെവലിൽ ബ്രഹ്മാവിനോട് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി വരം ചോദിക്കുന്ന സമയത്തിന് ബ്രഹ്മാവ് പറയുന്നത്, എനിക്ക് മരണമില്ലാത്തത് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയുമ്പോ അതാണ് ഇവരെ കുഴപ്പം. അസുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ എല്ലാ പദ്ധതിയും ഭഗവാൻ ഒരു സെക്കൻഡ് കൊണ്ട് പൊളിച്ച് കൈ കൊടുക്കുന്നതാണ് ശരിക്കും ആ നരസിംഹാവതാരം എന്ന് പറയുന്നത്. എല്ലാതും ഒരു സെക്കൻഡ് കൊണ്ട് അപ്പൊ അങ്ങനത്തെ വ്യക്തികളാണ് ശരിക്കും അസുര സ്വഭാവികൾ. അവർ ശരിക്കും നാസ്തികരാണ്. അവർ ഭഗവാൻ ഉണ്ടെന്ന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അവരിങ്ങനെ 4 തരം ദുഷ്കൃതികൾ ഉണ്ടെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 16. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച പരതർഷഭ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ഇതേപോലെ തന്നെ നെക്സ്റ്റ് 4 പേരുണ്ട്. അവരെന്ന് പറഞ്ഞത് സുകൃതികളാണ്. അവരെന്താക്കുന്ന, അവര് ഭക്തരല്ല കേട്ടാ. ഭക്തർ എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണ്. ഇത് സുകൃതികളാണ്. അവര് നല്ല വ്യക്തികളാണ്. മറ്റേന്ന് പറഞ്ഞാൽ ദുഷ്കൃതികളാണ്. അവർക്ക് പറഞ്ഞാൽ ഒരിക്കലും അവര് നീച ജന്മങ്ങളിലേക്ക് പോകുന്ന ഗ്യാരണ്ടി ഉള്ളതാണ്. അവർക്ക് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞത്. നിന്നാണ് സുകൃതികൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ചാൻസ് ഉണ്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് കണക്ട് ആവാനുള്ള. അവര് ആരൊക്കെയെന്നാണ് പറഞ്ഞത്? ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. അവര് ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 കൂട്ടരാണ്. അപ്പൊ ദുഃഖം വരുമ്പോൾ നമ്മൾ ഭഗവാനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കാം നമ്മൾ സുകൃതികളെ കൂട്ടത്തിലാണെന്ന്. അതുപോലെ തന്നെ നമുക്ക് ധനം ആഗ്രഹിച്ചാണ് അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചിന്തിക്കാം നമ്മൾ സുകൃതികളുടെ കൂട്ടത്തിലാണെന്ന്. ജിജ്ഞാസു എന്ന് പറയുന്നത് നമുക്ക് ആഗ്രഹങ്ങൾ എന്താണ്, ഭഗവാൻ ആരാണ്, എങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് ജിജ്ഞാസു. നമുക്ക് അല്ലാതെ അറിയാൻ ആഗ്രഹമുണ്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജ്ഞാനും ഇതേപോലെ തന്നെ ആ ജ്ഞാനത്തെ പരമായ ജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുമ്പോഴും ആ ജ്ഞാനി എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ആ ഫസ്റ്റ് സെക്ടർ കഴിഞ്ഞു. അതായത് ആത്മാവ് എന്താണെന്ന് മനസ്സിലായി അതിൽ നിന്ന് ഉയരണം. ജിജ്ഞാസു എന്ന് പറയുമ്പോൾ എന്തും അറിയാനുള്ള, ഭഗവാനെ പറ്റി എന്തും അറിയണം. പക്ഷെ ജ്ഞാനി എന്ന് പറയുമ്പോൾ അയ ലെവല് കഴിഞ്ഞു. അതായത് അതിലെ ഒരു ഉദാഹരണം പറഞ്ഞ കുമാരന്മാരാണ്. 4 കുമാരന്മാരുണ്ട്. അവരാണ് ശരിക്കും ജ്ഞാനി എന്നുള്ള കൂട്ടത്തിൽ കൂട്ടുന്നത്. അതായത് ബ്രഹ്മാവിന്റെ 4 പുത്രന്മാരാണ് ജ്ഞാനികൾ. അതായത് 4 കുമാരന്മാരെന്ന് പറഞ്ഞത്. ആ കുമാരന്മാർക്ക് ശരിക്കും അവർ ജ്ഞാനികൾ എന്നാണ് അറിയപ്പെടാ. അവർക്ക് ലാസ്റ്റ് ആയ ഭഗവാന്റെ ലെവലിലേക്ക് അവർ ഉയരുന്നത് അവിടെ ചെന്ന് ഭഗവാന്റെ പാദങ്ങളിലെ പുഷ്പങ്ങളെടുത്ത് ആ സ്മെല്ല് ചെയ്യുന്ന സമയത്താണ് അവർക്ക് ആ ജ്ഞാനം കംപ്ലീറ്റ് ജ്ഞാനം കിട്ടി ആ ഭക്തി ലെവലിലേക്ക് അവർ വരുന്നത്. അപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞത് അതാണ്. അവർക്ക് ആ ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അപ്പൊ വീണ്ടും അവരെ പരമസത്യത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ എല്ലാതും കാര്യങ്ങൾ അന്വേഷിക്കും, എല്ലാം അൾട്ടിമേറ്റ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ 4 കൂട്ടരെന്ന് പറയുന്നത്. അപ്പൊ അതിന് ചില ഫോട്ടോഗ്രാഫ്സ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗജേന്ദ്ര ദുഃഖം വരുന്ന സമയത്ത് ഭഗവാന്, ഇത് ദ്രൗപദിയുടെ ഫോട്ടോ ആണ്. ആ ദുഃഖം വരുന്ന സമയത്ത് ഭഗവാന് ചെയ്യുന്നത് ഇത് സുഖഗോസ്വാമി ഉണ്ട്. നമ്മുടെ സുഗത ഗോസ്വാമിയുടെ ഗർഭത്തിലായിരിക്കുമ്പോ ഗർഭത്തിലായിരിക്കുന്ന സമയത്ത്
ഇതേപോലെ തന്നെ സുഗത ഗോസ്വാമിക്ക് അറിയാം, ശരി മുക്താത്മാവാണ് സുഗത ഗോസ്വാമി. അപ്പൊ പുറത്തേക്കും വരുമ്പോ മാലിന്യങ്ങൾ ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു സംശയം കാരണം കൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഭഗവാൻ പറയണില്ല, നിന്നെ ഞാനത് മുക്താത്മാവ് എന്നെ ഭൗതികയിൽ നിൽക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് ശരിക്കും ഒരു ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും, പുറത്തു വന്നാൽ എനിക്ക് പ്രശ്നമാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. അതുപോലെ തന്നെ ഇത് ധ്രുവ മഹാരാജാണ്. ധ്രുവ മഹാരാജന്റെ കഥ നമുക്ക് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ധ്രുവ മഹാരാജാവ് ഇതുപോലെ തന്നെ അച്ഛന്റെ മടിയിലിരിക്കണം വേണ്ടി കിട്ടാണ്ടായപ്പോഴാണ് പിന്നെ മഹാവിഷ്ണുവിനെ തപസ് ചെയ്യണതും. അങ്ങനെ മഹാവിഷ്ണു തപസ് ചെയ്യുമ്പോ അപ്പൊ ആ ആഗ്രഹമാണ്, അപ്പൊ ആ സ്വത്ത് അത് ആ സ്വത്തിന് വേണ്ടിയിട്ടുണ്ടായിട്ട് അപ്പൊ ധനത്തിനാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. അതേപോലെ തന്നെ ഇത് സുഗ്രീവനായിട്ടുള്ള സന്ധി വരുമ്പോ സുഗ്രീവന ധനം, അത് രാജഭരണം തിരിച്ചു കിട്ടാന്നുള്ള അങ്ങനെ സന്ധികൾ. അപ്പൊ എന്ത് തന്നെ അൾട്ടിമേറ്റ് ആയി ഭഗവാനെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ശരിക്കും ഭഗവാൻ ഉണ്ട്, ഭഗവാനിൽ നിന്ന് എനിക്ക് അത് കിട്ടും. അപ്പൊ ഒരു വിശ്വാസം ഭഗവാനിലുള്ള കാരണം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണം. അങ്ങനത്തെവരെയാണ് ശരിക്കും 4 കൂട്ടർ വരുന്നത്. അവരാണ് സുഹൃതികൾ എന്ന് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം നമ്പർ 19. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മ സുദുർലഭഃ. ഹരേ കൃഷ്ണ. ഹരേഷ് അതെ, ഇതും ഭയങ്കര ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ബഹുനാം ജന്മനാമന്തി, അത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണ്. മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപ്തിയാക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനവാൻ എന്ന് പറയുന്നത്. എന്നെ ഒരു ജ്ഞാനവാൻ മനസ്സിലാക്കുന്നത് ഞാൻ ആരെന്നൊക്കെ മനസ്സിലാക്കും. അപ്പൊ ഇതിലൊരു ഫോട്ടോഗ്രാഫ് സിമ്പിൾ ആയിട്ട് പറയുന്നത് ഗോപികന്മാരാണ്. അപ്പൊ ഗോപികന്മാര് ശരിക്കും ഭഗവാൻ അല്ലാതെ വേറൊന്നും കാണില്ല. ആ ജ്ഞാനം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് അവർക്ക് അത്രയും ജന്മങ്ങൾക്ക് ശേഷമാണ് ശരിക്കും ഭഗവാനായ സുഹൃത്ത് ആയ ലെവലിൽ അവർക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെ ചിന്താഗതിയല്ല. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മീയത്തിന്റെ പരമമായ ഒരു ലെവലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോപികന്മാരും രാധാറാണിയിൽ നിന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ശരിക്കും ഭക്തർ. അൾട്ടിമേറ്റ് ഭക്തർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാധാറാണിയും ഗോപികന്മാരാണ് ശരിക്കും ഭക്തർ എന്ന് പറയുന്നത്. അപ്പൊ ഗോപിമാരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗോപിമാര് ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുകൾ അടയ്ക്കണ നേരെ എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല, കൺപീലികള് എനിക്ക് എന്തിനു തന്നാ ചോദിക്കണം. അതാണ് അവരുടെ ഭക്തിയുടെ ലെവല്. അതാണ്. അപ്പൊ ആ ലെവല് അവര് അങ്ങനത്തെ മഹാത്മാക്കള് വളരെ ദുർലഭമായിരിക്കും പറഞ്ഞത്. അത്ര വിരളമായിരിക്കും അങ്ങനത്തെ മഹാത്മാക്കൾ. അതാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറഞ്ഞത്. പിണ്ടാറ്റ രീതിയിലും ശ്ലോകങ്ങളിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഞാൻ എന്താണെന്നും അങ്ങനെ ഭക്തന്മാര് 3-4 ടൈപ്പ് ഉണ്ടെന്നും അതിൽ തന്നെ ഭക്തന്മാര് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ഓരോ ശ്ലോകങ്ങളിൽ എന്താണ് ഒറിജിനൽ ഭക്തൻ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 20. കാമൈസ്തൈത്യർഹൃതജ്ഞാനാ പ്രവർത്തന്തെ അന്യദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറഞ്ഞ ഭൗതിക അഭിലാഷങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ നമുക്ക് ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഭഗവാൻ നേരെ മുക്തിദാതാവാണ്. അപ്പൊ നമുക്ക് മറ്റുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള ദേവന്മാരെ തന്നെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. അപ്പൊ ആ ആരാധിക്കുമ്പോൾ അതിന്റെ അനുസരിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അൾട്ടിമേറ്റ് നമ്മൾ ഈ ലോകത്ത് കിടന്ന് ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന്റെ ഐശ്വര്യങ്ങളും അതിന്റെ ഗുണങ്ങളും അതിന്റെ ബലങ്ങളും എല്ലാതും ക്ഷണികമാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം വരും. നമ്മൾ ഇന്നൊരാഗ്രഹം ആഗ്രഹിച്ചു, നാളെ കഴിയുമ്പോൾ വേറെ ആഗ്രഹം വരും. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരിക്കലും ഇത് കിട്ടില്ല. അപ്പൊ അതെന്ന് പറഞ്ഞത് ആ ദേവന്മാരെ അതിന് ഭൗതികാഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. ഇപ്പൊ നമുക്ക് ഭൗതിക അഭിലാഷങ്ങളാണ്, അല്ലാണ്ട് മുക്തിയല്ല ഭക്തിയല്ല നമുക്ക് ആവശ്യം. അങ്ങനെ വരുമ്പോൾ അവർ ദേവന്മാരെ പ്രാപിക്കുന്നതാണ് വരുന്നത്. അപ്പൊ അതിന്റെ ചില നിയമങ്ങളുണ്ട്, വേദശാസ്ത്രം അനുസരിച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് നമ്മള് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ കിട്ടുന്ന പറയുന്നത്. അപ്പൊ അത് തെറ്റെന്നല്ല പറയണത്. പക്ഷെ അത് അൾട്ടിമേറ്റ് ആ റിസൾട്ട് നമുക്ക് കിട്ടില്ല. നമ്മളെ ലക്ഷ്യം എന്ന്
പറഞ്ഞത് നമ്മുടെ സ്വരൂപത്തെ വീണ്ടെടുക്കാന്നുള്ളത്. ആ വീണ്ടെടുക്കാണ്ട് വരുമ്പോൾ നമ്മൾ ഈ ലോകത്ത് തുറന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ശരിക്കും അവര് മൂടന്മാരുണ്ട് അല്ലെ. നമുക്ക് ഒരു ലക്ഷ്യം കിട്ടാണ്ട്, അതായത് ഒരു ജയിലിൽ നിന്ന് അടുത്ത ജയിലിലേക്ക് മാറുന്ന പോലെ. ഒരു ജയിലിൽ ചിലപ്പോ നമ്മളെ മീൻ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇമെയിൽ അല്ലെങ്കിൽ അവിടുത്തെ ക്ലൈമറ്റ് ശരിയല്ലെങ്കിൽ പറയും ഡൽഹിയിലത്തെ ജയിലിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ കേരളത്തിലെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന പോലെ അവസ്ഥയാണ്. അത്ര അവർക്ക് പവർ ഉള്ളൂ എന്നാണ് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ എന്ന് പറഞ്ഞത് അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 23. അന്ധബന്ധു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. ഹരേ കൃഷ്ണ. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ബലമാത് തുച്ഛവും ക്ഷണവും അത്ര. ദേവന്മാർ പൂജിക്കപ്പെട്ടവർ ആ ദേവന്മാരിൽ ലോകത്തെത്തി എന്റെ ഭക്തരാവട്ടെ പരമോന്നതമായി എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണാവബത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാൻ പരിധിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യവും അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റത് അത്രേ. അപ്പൊ ഇത്രയുള്ളൂ. നമ്മള് ദേവന്മാരെ പൂജിക്കുമ്പോൾ നമുക്ക് ദേവന്മാരെ അനുഗ്രഹങ്ങൾ ഉണ്ടാവും, ദേവന്മാരെ ലോകത്തെത്തും. പക്ഷെ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് അത് ലിമിറ്റ്ലെസ് ആണ്. അത് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ നമുക്കറിയാം. അത് 6 ഷഡൈശ്വര്യങ്ങളാണ്. ആ ഐശ്വര്യങ്ങൾക്ക് ലിമിറ്റ് ഇല്ല. അപ്പൊ അത്രയും നമുക്ക് അതിന്റെ ഫലങ്ങൾ കിട്ടും. അതാണ് പറഞ്ഞത് ആ ലെവലിലേക്ക് നമ്മൾ ഉയരുന്ന പറയുന്നത്. നമ്മള് ദേവാരാധകനിൽ നിന്ന് നമ്മൾ, അതായത് ഭൗതികതയിൽ നിന്ന് നമ്മൾ ആത്മീയിലേക്ക് ഉയരുന്നതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 25. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ഹരേ കൃഷ്ണ. ബുദ്ധിയില്ലാത്തവർക്ക് മൂഢന്മാർക്ക് ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവുകയില്ല. യോഗമായ എന്ന എന്റെ അന്തരശക്തി അവരിൽ നിന്ന് എന്നെ അവ്യയനുമാണ്. ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഇപ്പൊ ഇതില് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞാൻ എന്താണെന്ന് മനസ്സിലാവില്ല ശരിക്കും ഒരു മൂഢന്മാര്. ഇപ്പൊ നമ്മളെ ഇതില് ദേവന്മാരെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികളാണെങ്കിലും മറ്റുള്ള ഏതൊരു വ്യക്തിന്മാർ സുഹൃതികളാണെങ്കിൽ കൂടിയും അവര് നമ്മൾ ആ ലെവലിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു മൂഢന്മാരാണ്. അവര് നമുക്ക് ആ ലെവലിലേക്ക് എത്താൻ പറ്റില്ല. ഭക്തിയിലേക്ക് എത്തിയിട്ടില്ലാത്ത വ്യക്തികളൊക്കെ ശരിക്കും പറയുന്നത് മൂഢന്മാര്. നമുക്ക് അൾട്ടിമേറ്റ് നമുക്കറിയാം, നമ്മൾ കോളേജിൽ പോകുന്നതും അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടാന്നുള്ളത് നമ്മൾ അൾട്ടിമേറ്റ് ലക്ഷ്യം. നമ്മൾ അവിടെ നിന്ന് വേറെ അടുത്ത് ഡൈവേർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മൂഢന്മാരാണ്. അതിന് തെറ്റുന്നല്ല, നമ്മൾ ആ ലെവലിലേക്ക് എത്തുന്നില്ല. നമ്മളെ അൾട്ടിമേറ്റ് ഒരു ഗോൾ ഉണ്ട്. ആ ഗോളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ വേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരു കോമ്പറ്റീവ് എക്സാമിന് ചെയ്യുമ്പോൾ ആ കോമ്പറ്റീവ് എക്സാം പാസ്സായില്ലെങ്കിൽ ആ ലക്ഷ്യം നമുക്ക് കിട്ടില്ലല്ലോ. അതാണ് ഇതിൽ പറയുന്നത്. ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. യോഗമായ എന്ന എന്റെ ആന്തരിക ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു 2 ഫിൽറ്ററിങ് നമ്മൾ സാധാരണ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ 2 ശക്തികളുണ്ട്. ഒന്ന് ആന്തരിക ശക്തി ഉണ്ട്, ബഹിരംഗ ശക്തി ഉണ്ട്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക ശക്തിനെ കൺട്രോൾ ചെയ്യുന്ന ബഹിരംഗ ശക്തി, അതായത് ദുർഗാദേവി ഉണ്ട്. അപ്പൊ നമ്മള് അവിടെ തന്നെ നമുക്ക് പല കാര്യങ്ങൾ ചെയ്താലോ നമ്മൾ ആ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് അവിടെ ദുർഗാദേവി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി നമ്മളെ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്. ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാലോ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ആത്മീയ ലോകത്തേക്ക് കടത്തി കഴിഞ്ഞാൽ അടുത്ത ശക്തി ഉണ്ട്, ആന്തരിക ശക്തി ഭഗവാന്റെ. അവിടെ നിന്ന് നമ്മൾ ഉയരണം. അതിന് ആന്തരിക ശക്തിയുടെ ശരിക്കും പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ രാധാറാണി, അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഉയരണം. അപ്പൊ അതെന്ന് പറഞ്ഞത് ഭഗവാന്റെ ആന്തരിക ശക്തി എന്ന് പറയുന്നത് വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തേജസ് ഉണ്ടല്ലോ ഭഗവാന്റെ, അത് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം പരമാത്മ ആൻഡ് ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റിൽ വരുമ്പോ ആ ബ്രഹ്മമാണ് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതാണ് ശരിക്കും ഭഗവാന്റെ ബഹിരംഗ ശക്തി. ആ ബ്രഹ്മത്തിലേക്ക് പ്രകാശ ജ്യോതിസ്, ആ ജ്യോതിസ് അതാണ് ശരിക്കും നമ്മളെ ഈശാവാസ്യ ഉപനിഷത്തില് 15ാമത്തെ ശ്ലോകമാണ്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട് ശരിക്കും പറഞ്ഞ ഒരു ഭക്തൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ഇത് മാറ്റിത്തരണം. അതായത് ആ ചുറ്റുപാടുള്ള പ്രകാശം മാറ്റി കഴിഞ്ഞാലേ അതിൽ ഉള്ളിലുള്ള വസ്തു കാണാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്രാർത്ഥനയുണ്ട്. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിലുള്ളത്. അപ്പൊ അതാണ് ശരിക്കും ഭഗവാൻ, അതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ അത് മൂഢന്മാർക്കൊന്നും മനസ്സിലാവില്ല. അവര് ഭൗതികയിൽ ഇങ്ങനെ കടന്നു. ശരിക്കും പരമാത്മാവ് എന്ന് പറഞ്ഞത് യോഗമായാൽ മൂടപ്പെട്ട ഒരു യോഗമായാൽ മൂടപ്പെട്ടിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ആ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ആ യോഗമായ നമ്മ
കട്ട് ചെയ്ത് കഴിഞ്ഞാലോ ഭഗവാനിലേക്ക് എത്തുള്ളൂ. അത് സാധാരണ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ അവർക്ക് മനസ്സിലാവില്ല. ഞാൻ അത് കാരണം അവർക്ക് പ്രത്യക്ഷമാവില്ല. അത് അത്രയും ഹൈ ലെവലിലുള്ള കാര്യമാണ്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് ഈ ശ്ലോകങ്ങളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. 26 മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 26. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹേ അർജുന, പരംപുരുഷനായി എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും നേരിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതമാണ്. പക്ഷെ എന്നെ അവർക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ എന്താണെന്നും അതൊന്നും കൂടെ ഈ ശ്ലോകത്തിൽ പറയണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നുണ്ടായതും അത് ആദ്യത്തെ ശ്ലോകത്തിൽ നമുക്ക് കണ്ടു. ഞാൻ എത്ര ജന്മങ്ങൾക്ക് മുന്നുള്ള കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷെ നിനക്കതറിയില്ല. അർജുനോട് പറയണുണ്ട്, നിനക്കതറിയില്ല, പക്ഷെ എനിക്കറിയാം എത്ര ജന്മങ്ങൾക്ക് മുന്നേ നീ ഉണ്ടായിരുന്നു, അതിന്റെ ആരുന്നത് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നമ്മളെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ജീവാത്മാക്കൾ നമുക്ക് ഭാവി അറിയില്ല, നമ്മളെ ഭൂതം അറിയില്ല, നമുക്കൊന്നും അറിയില്ല. അതാണ് നമുക്ക് ആയ സ്മരണ അതൊന്നുമില്ല. അപ്പൊ ഭഗവാനെ വെച്ച് ഭഗവാൻ അത്രയും നമുക്ക് ചിന്തിക്കണേൽ അചിന്തമാണെന്ന് നമ്മൾ പറയണതിന്റെ കാരണം അതാണ്. നമുക്ക് ചിന്തിക്കണേലും അപ്പുറത്ത്. അതിന് ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ഒരു ചെറിയ ജീവി, മണ്ണിൽ ജീവിക്കുന്ന ഒരു ജീവി, അല്ലെങ്കിൽ മണ്ണിന്റെ അടിയിൽ ജീവിക്കുന്ന ഒരു ജീവിക്ക് പുറത്തുള്ള ലോകത്തിനെ പറ്റി ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല, അല്ലെ? അതിന്റെ ചിന്തയുടെ അപ്പുറത്തായിരിക്കും. അപ്പൊ ആ ലെവലാണ് ശരിക്കും നമ്മ കമ്പയർ ചെയ്യുന്നത് ഭഗവാന്റെ ഇതിൽ വെച്ചിട്ടുണ്ടാവും. നമുക്ക് അത് ചിന്തിക്കാനേ തന്നെ പറ്റില്ല ഭഗവാൻ എന്താണ്. അതിന് ഒരു അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്. ഇപ്പൊ ഒരു മണ്ണീരനെ സംബന്ധിച്ച് പുറത്ത് നമ്മളുണ്ടെന്ന നമ്മളിങ്ങനെ ക്ലാസ് എടുക്കണം, അതൊന്നും അവർക്ക് ചിന്തിക്കണേന് അപ്പുറത്തായിരിക്കും. അപ്പൊ നമുക്ക് ആ ഇത്തരം ബുദ്ധിയായ നമ്മളെ ലെവലിൽ എത്തിയപ്പോ, മനുഷ്യന്റെ ആ ലെവലിൽ എത്തിയപ്പോ നമുക്ക് ഇത്തരം പഞ്ചേന്ദ്രിയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും വന്ന കാരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കണം. ശരിക്കും പറയണമെന്ന് വെച്ചാൽ അതുമല്ല, ഇപ്പൊ നമ്മൾ നമ്മൾ 3 ഡയമെൻഷണൽ വേൾഡിലാണെന്ന് പറഞ്ഞു. 4th ഡയമെൻഷൻ, 6th ഡയമെൻഷൻ അങ്ങനത്തെ വേൾഡിലുണ്ട്. അതിലായി കണക്ട് ആയിട്ട് ജീവാത്മാക്കളുണ്ട്. അതിപ്പോ മോഡേൺ സയൻസ് കുറച്ച് ദിവസം ടെക്നോളജി ആയിട്ട് കുറച്ച് കണക്ട് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പല കാര്യം നമുക്ക് അറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ലോകത്തുണ്ട്. അതിന് ശരി അചിന്തമായിട്ടുള്ള ഭഗവാൻ അതിനേലും ടോപ്പാണ്. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. പക്ഷെ ആ ഭഗവാന്റെ ശക്തിയാണ് എല്ലാത്തിനും കൺട്രോൾ ചെയ്ത് വരുന്നത്. അതായത് എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 28. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്താ ഭജന്തേ മാം ദൃഢവ്രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ നമ്മൾ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപകർമ്മങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ആ ശരിക്കും കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ ഈ ജന്മത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ പാപകർമ്മങ്ങൾ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും. അതായത് പാപകർമ്മങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ജ്ഞാനം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. പാപം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് ആ ജ്ഞാനം ഉപയോഗിച്ചിട്ട് നമ്മൾ പാപകർമ്മങ്ങൾ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത് അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകം എന്നുള്ള ഒരു ക്ഷണമായിട്ടുള്ള ദുഃഖവും സന്തോഷത്തിലുള്ള ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടേണ്ട കാര്യവും നമുക്ക് ജ്ഞാനം മുഖേന ലഭിക്കും. അങ്ങനെ നമ്മൾ പതുക്കെ ആയ ആ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മളെ സേവനത്തിൽ മുഴുകുകയും അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനുള്ള വഴി കിട്ടുകയും ചെയ്യുന്ന പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, നമ്മളെ മതനിയമങ്ങൾ അല്ലെങ്കിൽ നമ്മളെ വേദശാസ്ത്രങ്ങളിൽ അതിന്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾക്ക് ചതുരാശ്രമങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഇങ്ങനെ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ചെയ്ത് ഫസ്റ്റ് എന്ന് പറയില്ല. ചതുരാശ്രമങ്ങൾ, ആദ്യം വിദ്യാഭ്യാസം, പിന്നെ ഗാർഹസ്ഥ്യം, പിന്നെ നെക്സ്റ്റ് വാനപ്രസ്ഥം, പിന്നെ സന്യാസം എന്ന് പറയുമ്പോഴാണ് ശരിക്കും ഭക്തൻ ആ ലൈൻ. അത് കാരണം കൊണ്ട് നമ്മുടെ നാട്ടിലൊരു ചിന്താഗതി വന്നിട്ടുള്ളത് കുറെയൊക്കെ അങ്ങനെ വ്യത്യാസമുണ്ട്. കാരണം ഏജ്ഡ് ആകുമ്പോഴോ ഭഗവാനെ ചിന്തിക്കാൻ പാടില്ല, സന്യാസം അപ്പോഴാണ്. അതല്ല സന്യാസം. ഇതൊക്കെ ഇതിൽ കൂടെ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്താലേ നമ്മൾ ലാസ്റ്റ് സമയത്ത് ഭഗവാനെ നമുക്ക് സ്മരിക്കാനുള്ള ഒരു മനസ്സോ അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കുള്ളൂ. നമുക്കറിയാം
നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിവുണ്ടെങ്കിലേ അതിനെപ്പറ്റി നമ്മൾ ശ്രമിക്കുള്ളൂ. നമുക്കറിയിപ്പോ ഒരാളെ ഫോൺ വിളിക്കണം, ഫോണിനെ പറ്റി അറിയാത്ത ആളിന് നമ്മൾ എവിടെ നിന്ന് ഫോൺ വിളിക്കും? ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. ഫോൺ നമുക്കാണ്, നമ്മൾ അറിയണം. അത് കാരണം നമുക്കൊരു എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തടുത്ത് ഫോൺ കോൾ വിളിക്കും. ആ ഫോണിനെ പറ്റി അറിയാത്ത വ്യക്തി ലാസ്റ്റ് ഫോൺ കൊണ്ട് കൊടുത്തിട്ട് അതെന്താണ് അത് പഠിക്കാൻ തന്നെ ആ വ്യക്തിക്ക് കുറെ സമയങ്ങൾ എടുക്കും. എന്ന് പറഞ്ഞ പോലെ ഭക്തിയുദ്ധ സേവനം എയർലിയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർലി ലാസ്റ്റ് എൻഡ് വരുമ്പോഴേക്കും നമ്മൾ അതിന്റെ പരുക്കമായിട്ട് ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് ഭഗവാൻ നമുക്ക് ലൈഫ് നീട്ടിത്തരുന്ന പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്താണ്, അതാണ് നമ്മളെ സിംപ്ലിസിറ്റിയിൽ പതുക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സന്യാസം എന്ന് പറയുമ്പോഴേക്കും നമ്മളെ എല്ലാതും വിടാനുള്ള ഒരു മനസ്സാക്ഷി നമുക്ക് ഉണ്ടാവണം. അപ്പോഴും നമുക്ക് ഈ ലോകത്തിൽ നിന്ന് ഈ ലോകത്തിൽ നിന്ന് പോകാനുള്ള ഒരു നമുക്ക് കിട്ടുള്ളൂ. അല്ലാന്ന് വെച്ചാൽ ഇതെല്ലാം അടക്കി പിടിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് പറഞ്ഞ് അതും പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യമ ലോകത്തിൽ നിന്ന് കിങ്കരന്മാര് വരുന്ന സമയത്ത് അവര് നമ്മളെ ആത്മാവിനെ പിടിക്കണ സമയത്ത് നമുക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം അത്രയും പിടിച്ച് വലിച്ചാ കൊണ്ടുപോകണം നമ്മളെ. കാരണം ഇതൊക്കെ വിട്ട് നമുക്ക് കളയാൻ പറ്റില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാലേ അറിയാം, നമ്മളെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ തന്നെ നമുക്ക് ചിന്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ ലോകത്തിൽ തന്നെ വിട്ടു പോകാന്ന് പറയുമ്പോ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അതാണ്. അപ്പൊ അതിലേക്ക് പതുക്കെ, അതിന് സന്യാസത്തിലേക്ക് നമ്മൾ മൂവ് ചെയ്യണമെന്ന് പറഞ്ഞത്. അത് ചിന്തിച്ചാൽ തന്നെ, സാധാരണ രീതിയിൽ തന്നെ ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം. അപ്പൊ അതിലേക്ക് ആ സിംപ്ലിസിറ്റി കൊണ്ടുവന്ന് പതുക്കെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തും ഭഗവാൻ നമ്മ ചിന്തിക്കും. അപ്പൊ നമുക്ക് ആ സ്മരണ നമുക്ക് കിട്ടുകയും ചെയ്യും, ഭഗവാന്റെ ലോകത്തിലേക്ക് പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ശരിക്കും അതിന് വേറൊരു കഥകൾ നീണ്ടുപോകും. ശരി, പിന്നീട് പറയുന്ന. ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം 7:30. ഹരേ കൃഷ്ണ. ശ്ലോകം 30. സാദിഭൂതാദിദൈവം മാം സാദിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനെ ഞാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഞാൻ ആ പറഞ്ഞ പോയിന്റ് തന്നെയാണ് ലാസ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്ന് നമ്മളെ മനസ്സ് അങ്ങനത്തെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ മരണകാലമാകുമ്പോഴേക്കും, ആ മരണസമയത്ത് എത്തുമ്പോഴേക്കും നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ സ്മരിക്കും. അതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞ അടുത്ത ജീവിതത്തിലേക്കുള്ള ഒരു മാർഗമാണ്, അടുത്ത ജീവിതത്തിലേക്കുള്ള ഒരു പ്രാക്ടീസാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമുക്ക് നല്ല ജീവിതം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പറയും, നമ്മൾ സാധാരണ സ്കൂളിൽ പഠിക്കുമ്പോൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും. അത് നമ്മളെ ഒരു ഡ്യൂട്ടി ചെയ്യണതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ജീവിതം എന്ന് പറഞ്ഞത്. നമുക്ക് തന്നിട്ടുള്ള ജീവിതം അടുത്ത ജീവിതത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാണ്. അപ്പൊ ഈ ജീവിതം അത്രയും പ്യൂരിഫൈ ചെയ്ത് ലൈഫിലേക്ക് കൊണ്ടുവന്ന് ഭഗവാന്റെ സ്മരണ നിലനിർത്താന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ലക്ഷ്യത്തിൽ നമ്മൾ ഈവൻ എത്തിയില്ലെങ്കിൽ പോലും ഭഗവാൻ പറയുന്നുണ്ട് നെക്സ്റ്റ് ജന്മം അതിനനുസരിച്ച് ജന്മം കിട്ടും. എത്തിയാല് അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക് പൂന്താനത്തിന്റെ കഥകൾ, അങ്ങനെ പല കഥകളും നമുക്കറിയാം. നമ്മൾ അൾട്ടിമേറ്റ് ആ ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേരും എന്നുള്ളത് ഗ്യാരണ്ടി ഭഗവാൻ പറഞ്ഞു. അതിനൊരു ഭക്തനെ സംബന്ധിച്ച് വളരെ ഈസിയാണ്, മറ്റുള്ളവരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. രണ്ടും രണ്ടാ, അത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അതൊരു കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അതിന് ഭഗവാൻ പറഞ്ഞു. അല്ലാണ്ട് ക്ഷണികമായിട്ടുള്ള വിധി പറഞ്ഞ ദേവന്മാരെ ആരാധിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് ആ ക്ഷണികമായ സന്തോഷത്തിൽ നമ്മൾ പെടുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ അതിൽ നിന്ന് വളരെയധികം ദൂരത്തിലേക്ക് പോകുന്ന പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, കഴിഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ. അല്പം നീണ്ടുപോയി, സംസാരിച്ച് കുറച്ചുകൂടി പോയി എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. 17. ശരി, ഞാൻ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഞാൻ ക്ലോസ് ചെയ്യാം. അതായത് പോയിന്റ്സ് പറഞ്ഞു. ഹരേ കൃഷ്ണ. മാതാജി, എല്ലാവരും അറ്റൻഡൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് എല്ലാവരും കേറിയിട്ടുണ്ട്. ഈ ഭഗവാന്റെ ഒരു സേവ എന്നുള്ള നിലയിൽ പ്രഭുജി നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ക്ലാസ് തുടങ്ങണേന്റെ 2 മിനിറ്റ് മുന്നേ ഒരു ചെറിയ കീർത്തനം ചൊല്ലാം. ആർക്കെങ്കിലും അതിന് തയ്യാറുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ആ കീർത്തനങ്ങൾ ഒന്നിനെങ്കിൽ ആരെങ്കിലും ഒക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ എല്ലാവർക്കും കേൾക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ആരെങ്കിലും ഒക്കെ കീർത്തനം നമുക്ക് തുടങ്ങാം. അറിയാവുന്ന ഇപ്പോ ആരെങ്കിലും നാളെ എന്തായാലും ആരെങ്കിലും ഒന്ന് കീർത്തനം ചൊല്ലാട്ടാ. ഹരേ കൃഷ്ണ. നമ്മളൊരു പാട്ടായിക്കോട്ടെ, അത് നല്ലൊരു കാര്യമാണ്. ഭഗവാന്റെ കീർത്തനം ചൊല്ലിയതിന് ശേഷം ശരിക്കും ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യേണ്ടെന്നാ പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ആരായാലും നമ്മൾ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ കീർത്തനം കീർത്തിക്കാന്നല്ലേ. ഇപ്പോഴല്ലേ ഭഗവാൻ സന്തോഷിക്കും. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കും. അതൊരു പാട്ടാണ്. അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിക്കാം. ശരി മാതാജി, താങ്ക് യു. ക്ലോസ് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി.
ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപേച്ച കൃപാസന്ധ്യാപേച്ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭുപാദക്ക് ജയ്, ഗുരുദേവക്ക് ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു എല്ലാവർക്കും, താങ്ക് യു.